നിരീക്ഷിച്ചോളൂ, ഇവിടെ ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി, പ്രത്യേകിച്ച് നമുക്കറിയാം 13-14 നൂറ്റാണ്ടുകൾ, ആ നൂറ്റാണ്ടുകളിൽ ഇവിടെ നടന്ന 2 നൂറ്റാണ്ടുകാലം നീണ്ടു നിന്ന കുരിശുയുദ്ധം, ആ കുരിശുയുദ്ധത്തിൽ 200 കൊല്ലക്കാലം മുസ്ലിം സമൂഹം കുരിശുപടയോട് പോരാടിയിട്ട് അവസാനം നിരവധി രാഷ്ട്രങ്ങൾ നഷ്ടപ്പെട്ടും, അവസാനം ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചും മുസ്ലിം സമുദായം രണ്ടാമതൊരു നവജാഗരണത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ മുസ്ലിം സമുദായം വിശ്വാസപരമായി മാത്രം ഉയർന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം അവരുടെ മുന്നിൽ ഉണ്ടായപ്പോൾ എല്ലാവിധ ഭൗതികമായ പ്രതിസന്ധിക്ക് മുന്നിലും തലയുയർത്തി ഇജ്ജത്തോടെ മുസ്ലിം സമുദായം നിന്നപ്പോൾ മുസ്ലിം സമുദായത്തെ തകർക്കുവാൻ വേണ്ടി കുരിശുയുദ്ധത്തിന്റെ അനന്തരഫലമായി ഇവിടെയുണ്ടായ മിഷനറി സംഘടനകൾ, മിഷനറി പ്രവർത്തകർ, ആ മിഷനറി പ്രവർത്തകർ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശക്തമായ പരിശ്രമം നടത്തിയ ഒരു കാലം. ആ സമയത്ത് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിച്ച് മുഹമ്മദ് നബിയെ ആക്ഷേപിച്ച്, വിശുദ്ധ ഖുർആനെ ആക്ഷേപിച്ച്, വിശുദ്ധ ഇസ്ലാമിനെ അപഹസിച്ചുകൊണ്ട് ഈ കൊച്ചു കേരളത്തിന്റെ മുക്കുമൂലയിലടക്കം വിശുദ്ധ ഇസ്ലാമിനെ ചോദ്യം ചെയ്തുകൊണ്ടും അപഹസിച്ചുകൊണ്ടും മിഷനറി പ്രവർത്തകന്മാർ കടന്നു വന്നപ്പോൾ ഉത്ബുദ്ധരായ അള്ളാഹുവിന്റെ ദീനെ സ്നേഹിക്കുന്ന സാത്വികരായ പണ്ഡിതന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ സയ്യിദ് സരാ ഉള്ളാമക്തി തങ്ങളെ പോലെയുള്ള നവോത്ഥാന നായകന്മാർ രംഗത്ത് വന്നു. മിഷനറി പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീചമായ നടപടിക്കെതിരെ അദ്ദേഹം ഒരു കയ്യിൽ ഖുർആനും മറുകയിൽ ബൈബിളും ഉയർത്തിക്കൊണ്ട് പടപൊരുതി. ഇല്ലേ, സയ്യിദ് സനാ ഉള്ളാമക്തി തങ്ങൾ ക്രൈസ്തവ പാതിരിമാർ ഇസ്ലാമിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. സയ്യിദ് സനാ ഉള്ളാമക്തി തങ്ങൾ വാദപ്രതിവാദങ്ങളിലൂടെ, ഖണ്ഡന പ്രഭാഷണങ്ങളിലൂടെ, പുസ്തക രചനയിലൂടെ ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മിഷനറികൾക്കെതിരെ ശക്തമായി പോരടിച്ചപ്പോ അന്നും സിയോണിസ്റ്റ് ശക്തികൾ മുസ്ലിം സമുദായത്തിന്റെ മുന്നിലേക്ക് ഇറക്കിയത് സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും പച്ചക്കൊടി കാണിക്കുന്ന പൗരോഹിത്യത്തെയായിരുന്നു. അതുകൊണ്ടാണ് ആ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ അങ്ങനെ പടയോട്ടം നടത്തിക്കൊണ്ടിരുന്നപ്പോ കുറച്ച് ആൾക്കാരെ വന്നിട്ട് പറഞ്ഞു, സയ്യിദ് സനാഉല്ലാ എന്ന് പറയുന്ന ആള് കാഫിറാണ്, കാഫിറാണെന്നാ പറഞ്ഞത്. സയ്യിദ് സനാഉല്ലാ കാഫിറാണ്, പിന്നെ പ്രശ്നമില്ലല്ലോ, ഓ മുസ്ലിം അല്ല കാഫിറാണെന്ന് വന്നു സയ്യിദ് സനാഉല്ലാ. സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ ഒരു പാതിരിയുമായി വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്റ്റേജിൽ വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരുന്നപ്പോ പാതിരി പറഞ്ഞു, അല്ല തോറ്റ് അവസാനം പരാജയപ്പെടുന്നു കണ്ടപ്പോ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വീകരിക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങളോടൊപ്പമുള്ള നിങ്ങളെക്കാൾ വലിയ തലപ്പാവും താടിയും ഒക്കെ ഉള്ള ആളുകൾ പോലും നിങ്ങളെ കുറിച്ച് പറയാൻ നിങ്ങൾ കാഫിറാണെന്നാണ്. അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ സ്വീകരിക്കണ്ടല്ലോ, നിങ്ങളെ മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി ഞങ്ങൾ മനസ്സിലാക്കണ്ടല്ലോ എന്ന് സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങളോട് പാതിരി പറഞ്ഞു. പാതിരിയോട് സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു കൊടുത്തു. എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ നാട്ടിലുള്ള ആൾക്കാർ, നമ്മുടെ കൂടെ നടക്കുന്ന താഴെയും തലപ്പാവുള്ള ആൾക്കാർ ഞാൻ കാഫിറാണ് എന്ന് പറഞ്ഞല്ലേ. ആ അതേ പറഞ്ഞു. ആ എങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ, ഞാൻ ഇപ്പം മുസ്ലിമായി. മുസ്ലിമാകാൻ ഒരു പ്രയാസമുണ്ട്, ഞാൻ ശാത്തിക്കൽ മേൽ ഇപ്പം മുസ്ലിമായിരിക്കാണ്. അവിടെ എൻ്റെ ചോദ്യത്തിനങ്ങ് മറുപടി പറഞ്ഞു, ആരാ പറഞ്ഞു, മനസ്സിലായോ? ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾക്കെതിരെ ശക്തമായ പടയോട്ടവിടെ നടന്നിരുന്നു, ബോധപൂർവാണ്. പക്ഷെ ഇപ്പോഴോ, ഇപ്പോഴോ നമുക്കറിയാം കേരളത്തിൻ്റെ ഓരോ കവലകളിലും സക്കാഫിമാൾ വിരളി പിടിച്ചിട്ട് എം എം അക്ബറിനെതിരെ പുതിയൊരു സി ഡി ഇറങ്ങിയിരിക്കുകയാണ്. പുതിയൊരു സി ഡി എന്ത്, അക്ബർ, അക്ബറിൻ്റെ വിവരക്കേട് എന്നുണ്ട്, പേരോട് മുസ്ലിം സി ഡി ഇറക്കണേ, പേരോട് മുസ്ലിം സി ഡി ഇറക്ക അക്ബറിനെതിരെ. കാര്യം ഇവിടുത്തെ അമുസ്ലിങ്ങൾക്കറിയാം അക്ബർ സാഹിബിനെ, ഇവിടുത്തെ ക്രൈസ്തവർക്കും ഇവിടുത്തെ ഹൈന്ദവർക്കും ഇവിടുത്തെ സുന്നിക്കും ഇവിടുത്തെ മുജാഹിദിനും ഇവിടുത്തെ ദക്ഷിണക്കും അതുപോലെ തന്നെ സമസ്തക്കാരനും എ പി ഗ്രൂപ്പിനും ഇ കെ ഗ്രൂപ്പിനും എൻ ഡി എഫുകാരനും എല്ലാവർക്കും അറിയാം എം എം അക്ബർ സാഹിബിനെ. അല്ലേ, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം എന്താണ്? നിച്ച് ഓഫ് ട്രൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം എന്താണ്? ഇവിടെ മുസ്ലിം അമുസ്ലിങ്ങളായ ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആ പ്രവർത്തനം, ഇത് മുസ്ലിയാക്കുമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അക്ബർ സാഹിബിനെതിരെ ഇപ്പൊ ശക്തമായ പ്രചണ്ഡമായ പ്രചാരവേല ഇവിടെ കാണിച്ചില്ലേ, ഇവിടെ ഇട്ടില്ലേ? ആ വരട്ടെ, മുസ്ലിയാർ ഇപ്പൊ ഇവിടെ വന്ന മുസ്ലിയാർ പറയാൻ, ഞാൻ പറഞ്ഞില്ലേ അത് സാധുവാ, അവിടെ ആ മോളിൽ തന്നെ പോരട്ടെ. അദ്ദേഹം അക്ബർ സാഹിബിനെതിരെ ഉള്ള പടയോട്ടം, മുസ്ലിയാക്കുമാരെ നടത്തുന്ന പടയോട്ടം നാടൊട്ടാകെ നടന്നിട്ട് ഇസ്ലാമിന്റെ പ്രചരണം നടത്തുന്ന ആളാണ്, ക്രിസ്ത്യാനികൾക്കെതിരെ പ്രസംഗിക്കുന്ന ആളാണ് എന്ന് പറയുന്ന ഒരു മൗലവി ഇല്ലേ? എം എം അക്ബർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മുഹമ്മദ് നബിയെ അപമാനിക്കുന്ന വാക്ക്
നേരിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നു സഹോദരന്മാരെ, ശരിക്ക് ശ്രദ്ധിക്കണം. മുഹമ്മദ് നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിക്കാലത്ത് മക്കയിൽ ജനിച്ചു. ആ മക്കയിൽ മറ്റുള്ള മുഴുവൻ ജനങ്ങളിൽ നിന്നും വ്യത്യസ്തനായി അൽ അമീൻ, പരിപൂർണ വിശ്വസ്തനെന്ന് എല്ലാവരും വിളിക്കുന്ന വിധത്തിൽ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി ജീവിച്ചു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഒരു സാധാരണ അറബി പയ്യൻ എന്നാണ്, ഒരു സാധാരണ അറബി പയ്യൻ എന്നാണ് നബിയെ കുറിച്ച് എം അക്ബർ പ്രസംഗിക്കുന്നത്. കേട്ടോളൂ, നേരിൽ കേട്ടോളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സുവരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബിപ്പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബിപ്പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബിപ്പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബിപ്പയ്യൻ. കണ്ടോ, ആ അറബികൾക്കിടയിൽ ജീവിച്ച സാധാരണ ഒരു അറബിപ്പയ്യൻ. ആ കണ്ടില്ലേ, അക്ബർ അപമാനിച്ചു എന്നാ പറയുന്നത്, അക്ബർ അപമാനിച്ചു സാധാരണ അറബിപ്പയ്യൻ. 40 വയസ്സുവരെ അറബികൾക്കിടയിൽ ജീവിച്ച സാധാരണ അറബി പയ്യൻ. കണ്ടോ, നബിയെ പയ്യനാക്കി എന്ന് പറഞ്ഞ ഇത്രയും നടന്നത്. നബിയെ പയ്യനി ഞാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ ഈ വിഷയത്തിൽ, എന്ത് ഇനി പയ്യനാക്കി പയ്യനാക്കി നിങ്ങൾ പറയുമോ? ആ ഇനി മുസ്ലിയാർ വരുമെങ്കിൽ ഒന്ന് പറയട്ടെ, പറയൂല. ഇനി പറയാൻ വല്ല തീരുമാനമുണ്ടെങ്കിൽ പേരൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് വേണം പറയാം കേട്ടോ. കാര്യം എന്താ, ഇവരെഴുതി വെച്ചിട്ടുണ്ട് പയ്യൻ, പയ്യനെന്ന്. കാര്യം പയ്യനെന്ന് പറഞ്ഞാൽ തെറിയാത് ചീത്തയാണോ, തെറിയാണോ? പയ്യനെന്ന വാക്കിന് അർത്ഥമുണ്ട്, കുമാരൻ, യുവാവ്, ചെറുപ്പക്കാരൻ. 40 വയസ്സുവരെ മുഹമ്മദ് നബി കിളവനാ അല്ലല്ലോ, ചെറുപ്പക്കാരനാണ്, യുവാവാണ്, കുമാരനാണ്, ആ അർത്ഥത്തിൽ ഇവരെഴുതിയിട്ടുണ്ട്. ഇനിയോ അപമാനിച്ചതാരാ, റസൂലിനെ അപമാനിച്ചാരാ? കൃത്യമായി തന്നെ നിങ്ങൾക്ക് കാണാം എന്തെന്നല്ലേ, ഇവർ പുറത്തിറക്കുന്ന ഇവരുടെ പത്രം, ആ ഇവരുടെ പത്രത്തിൽ കേട്ടോളൂ, പൂങ്കാവനത്തിൽ, ആ പൂങ്കാവനത്തിൽ 1995 ആഗസ്റ്റ് മാസത്തിൽ മുഹമ്മദ് നബിയെ കുറിച്ച് കാലപുരുഷൻ, ചരിത്ര പുരുഷൻ ഒരു ലേഖനാണ്, പൂങ്കാവനത്തിൽ വന്ന ലേഖനാണ്. അള്ളാഹു മുഹമ്മദിനോട് പറഞ്ഞു, അള്ളാഹു മുഹമ്മദിനോട് പറഞ്ഞു, ആ തീർന്നില്ല, അഹമ്മദ് എന്ന എപ്പോഴും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന കാലപുരുഷനായിരുന്നു അവൻ. ആര്? അവൻ. തീർന്നോ? ഇല്ല, അവന് വേണ്ടി ലോകം സൃഷ്ടിക്കപ്പെടുന്നു, അവന് വേണ്ടി. ഏയ്, അതുകൊണ്ട് അവസാനിച്ചോ? ഇല്ല, പിന്നെയോ, അവൻ്റെ വെളിപ്പെടലിന് വേണ്ടി അവൻ്റെ പിതാവായ ആദം സൃഷ്ടിക്കപ്പെടുന്നു. ആ ഫുൾ അവൻ, അവൻ എത്രയോ വെട്ടാവർത്തിക്കണത് അറിയോ. അഹമ്മദ് എന്ന ആ അബൗമൻ, മുഹമ്മദ് എന്ന വിശുദ്ധവും വിശുദ്ധവും തീർത്തും വസ്തുതാപരമായ ചരിത്ര സത്യവുമായി തീരുന്നത് അങ്ങനെയാകുന്നു. അമ്മ അവന് നാമകരണം ചെയ്തു. ഫുൾ അവനെന്ന റസൂലിനെ വിളിക്കണത്. ഈ ലേഖനം നോക്കൂ, കാലപുരുഷൻ, ചരിത്ര പുരുഷൻ, 1995 ആഗസ്റ്റിൽ മുഹമ്മദ് നബിയെ കുറിച്ച് അവൻ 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 അവൻ. എന്നാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന, ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിക വിരോധികളിൽ ഒരാളായ തസ്ലീമ, ആ തസ്ലീമയെക്കുറിച്ച് ഇവരുടെ പത്രം സിറാജ്, ആ സിറാജ് എന്താ എഴുതുന്നത് അറിയോ കേട്ടോ, പീപ്പിൾ ബുക്ക് സൊസൈറ്റിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പുതിയ പതിപ്പിന്റെ കോപ്പികൾ കൊണ്ടുവരാൻ പ്രസാധകരോട് തസ്ലീമ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പുസ്തകം വിതരണം ചെയ്യരുതെന്നും തിരുത്തലുകൾക്ക് ശേഷം വിപണനം തുടരാമെന്നും അവർ നിർദ്ദേശിച്ചു. കേടാ, മുഹമ്മദ് നബി അവൻ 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 അവൻ, തസ്ലീമ അവർ. പത്രമാണ് സിറാജ്, 2007 ഡിസംബറിൽ പുറത്തിറങ്ങിയ പത്രം. തസ്ലീമ അവർ, മുഹമ്മദ് നബി അവൻ, പൂങ്കാവനം 1995 ആഗസ്റ്റ് മാസത്തിൽ കൃത്യമായി തന്നെ എഴുതിവിടുന്നു. ഇനി അതുമാത്രമല്ല, അക്ബർ സാഹിബിന്റെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. എന്താ സംഭവം, എന്താ സംഭവം? ഈ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന 10 മണിക്കൂർ നീണ്ടു നിന്ന സംവാദം അല്ലേ, 10 മണിക്കൂർ IAS ഓഫീസറുമായി നടത്തിയ സംവാദം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടൂല മുസ്ലിയാക്കന്മാരെ. CD ഈ നാട്ടിലെ ജനങ്ങൾ ആ CD വാങ്ങി കാണൂല മുസ്ലിയാക്കന്മാരെ. ആരെയാ നിങ്ങൾ കബളിപ്പിക്കുന്നത്? ആർക്കെതിരെയാ നിങ്ങളുടെ പോരാട്ടം? ഏയ്, അതേ 10 മണിക്കൂർ നീണ്ടു നിന്ന സംവാദം. ആ സംവാദത്തിൽ IAS ഓഫീസർ പറയുന്നത് എന്താ, മുഹമ്മദ് നബി മന്ത്രവാദിയാണ്. 40 വയസ്സുവരെ മുഹമ്മദ് നബി മന്ത്രവാദിയാണെന്ന് ബുഹാരിയിലുണ്ട്.
ബുഖാരിയിലെ ഹദീസ് ഉണ്ട് എന്നാണ്. ആര് പറഞ്ഞു? ഐ എസ് ഓഫീസർ പറഞ്ഞു. നിങ്ങൾ കണ്ടോളൂ ആ മിഷണറി പ്രവർത്തകരുമായുള്ള സംവാദം. 40 വയസ്സുവരെ മുഹമ്മദ് നബി മന്ത്രവാദിയായിരുന്നു. അതിന് അക്ബർ സാഹിബ് മറുപടി പറഞ്ഞു കൊടുത്തു, അല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സുവരെ അറബികൾക്കിടയിൽ ജീവിച്ച സാധാരണ അറബി പയ്യനാണ്, അല്ലാതെ ഒരു മന്ത്രവാദിയാണെന്ന നിലക്ക് ആരും അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിട്ടില്ല. മറ്റുള്ളവർ ജീവിച്ചതുപോലെ മുഹമ്മദ് നബി ജീവിച്ചവർക്കിടയിൽ മുഹമ്മദ് നബി ആരും മന്ത്രവാദി എന്ന് വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഹദീസുമില്ല. ഇതാണ് അക്ബർ സാഹിബ് അവിടെ സമർത്ഥിക്കുന്നത്. മുസ്ലിയാക്കന്മാർക്ക് വേണ്ടത് കണ്ടോ, ഏയ്, ക്ഷീരമുള്ളോ രകിടും ചുവട്ടിലും ചോര തന്നെ ഡാഷിൻ്റെ കൗതുകം. അവിടെ എന്തും ചേർത്തു, നൈമി നിർത്താനും വേണ്ടിയില്ല, കൊതുക് നിർത്താനും വേണ്ടിയില്ല, സക്കാഫി നിർത്താനും എല്ലാം കണക്കാ അല്ലേ. 10 മണിക്കൂർ നീണ്ടു നിന്ന ആ സംവാദത്തിൽ നിന്ന് മുസ്ലിയാർക്ക് കിട്ടിയ ക്ലിപ്പ്, സാധാരണ അറബി പയ്യൻ കണ്ടോ, സാധാരണ അറബി പയ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 സെക്കൻഡ് ഉണ്ടോ ആ ക്ലിപ്പ്? 10 സെക്കൻഡ് ഉണ്ടോ? 10 മണിക്കൂർ നീണ്ടു നിന്ന ആ സംവാദത്തിൽ അത് അവർക്ക് കിട്ടിയ ഒരു ക്ലിപ്പാണ്. എന്നിട്ട് നിങ്ങൾ നോക്കൂ, അദ്ദേഹം പറയട്ടെ, ഈ ഐ എസ് ഓഫീസർ റസൂലിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അക്ബർ സാഹിബിൽ എന്തിനാ അവിടെ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്? കേട്ടോളൂ നിങ്ങൾ. ഉണ്ടെന്ന് അദ്ദേഹം തന്നെ സംബന്ധിച്ച് മനോവിഭ്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മന്ത്രവാദത്തിന് അടിമയായിരുന്നുള്ളതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഈ ഇദ്ദേഹം കണ്ടത് മലക്കാണെന്ന് ആരാ പറഞ്ഞേ? അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ ഒരു കസിനോട്, അദ്ദേഹം ആ കസിനൊരു ക്രിസ്ത്യാനിയായിരുന്നു, അപ്പം പറഞ്ഞ് ഇത് മലക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ ഭാര്യ നബിയെ കൊണ്ട് അതിനെ മലക്കാക്കി എടുത്തിട്ട് ഒരു വലിയ ഗ്രന്ഥമൊക്കെ നബിയിലൂടെ ഒരു വിധത്തിലൊക്കെ വകച്ചു കൂട്ടി എടുത്തതാണ്. കണ്ടോ, മുഹമ്മദ് നബി ജിബിലിൽ വന്നിട്ട് മനസ്സിലായൊന്നുമില്ല. ഹാ, മനോഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. ആ, അത് സമ്മതിച്ചിരുന്നു. ഏയ്, മനോഭ്രാന്തി ഉണ്ടായി സമ്മതിച്ചിരുന്നു. മാത്രമല്ല, ഒരു വകച്ചൂട്ട് ഉണ്ടാക്കിയാൽ ജിബിലിൽ വന്നപ്പോഴേ കസിനാരാ വറക്കത്തു ബിൻ ഔഫിൽ, ആ വറക്കത്തു ബിൻ ഔഫിൻ്റെ കസിൻ്റെ അടുക്കെ പോയിട്ട് ചോദിച്ച് അങ്ങനെ വളച്ചൂട്ട് ഉണ്ടാക്കിയതാണ് മുഹമ്മദ് നബി എന്നാണ് ഇതിന് അക്ബർ സാഹിബ് മറുപടി പറയുന്നത്. ആ മറുപടി പറയുന്നതിനിടയിലാണ് സാധാരണ അറബി പയ്യൻ എന്നൊരു പ്രയോഗം മുസ്ലിയാർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ അനുകൂലമായി കിട്ടിയെന്ന രൂപത്തിൽ മുസ്ലിയാർ അവതരിപ്പിക്കുന്നത്. എന്നാൽ മുസ്ലിയാക്കന്മാർക്ക് വരില്ലേ? മുസ്ലിയാക്കന്മാർ പറയില്ലേ? നിങ്ങൾ നോക്കൂ, ഒരു മുസ്ലിയാർ വേറൊരു മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്. ഒരു മുസ്ലിം പ്രസംഗിച്ച എന്താ അറിയോ, മുഹമ്മദ് നബി കടലമ്മയാണ്, കടലമ്മയാണ്. ഔദാര്യത്തിൻ്റെ കാര്യത്തിൽ മുഹമ്മദ് നബി കടലമ്മയാണ്, അല്ല, മുസ്ലിം പ്രസംഗിക്കുകയാണ്. ഔദാര്യത്തിൻ്റെ കാര്യത്തിൽ മുഹമ്മദ് നബി കടലമ്മയാണ് എന്നാണ് ഒരു മുസ്ലിം പ്രസംഗിക്കുന്നത്. കേട്ടോളൂ, അദ്ദേഹം പറയട്ടെ, വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്, ഔദാര്യത്തിൻ്റെ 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 വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ് എന്ന് പറഞ്ഞു. ഏഹ്, അത് വ്യാഖ്യാനം നിങ്ങൾ സമസ്തക്കാരുടെ പാഠപുസ്തകം മറിച്ച് നോക്ക്. മുഹമ്മദ് നബിയെ കുറിച്ച് മുഅന്നത്ത്, സ്ത്രീലിംഗ പ്രയോഗം, മുഹമ്മദ് നബി സ്ത്രീയാണെന്ന് പറഞ്ഞാൽ മുർത്തദ്ദാവും ഇസ്ലാമിന്ന് പുറത്തു പോകാം. മുഹമ്മദ് നബി പെണ്ണ് എന്ന് പറഞ്ഞാൽ ആരെ പുറത്തുപോകും? ദീനിന്ന് ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ പെട്ട സമസ്തയുടെ പാഠപുസ്തകത്തിലുണ്ട്. അപ്പൊ റസൂലിന്റെ കടലമ്മയാന്ന് പറഞ്ഞാൽ, കടലമ്മ എന്ന് പറഞ്ഞാൽ മഹിലമ്മ എന്ന് പറഞ്ഞാൽ മുഅന്നത്തല്ലടോ, സ്ത്രീലിംഗല്ലേ, കടലമ്മയാണ്. കടലമ്മ എന്ന് കടലിനെ ആരാ വിളിച്ചത്? ഖുറാനുണ്ടോ, ഹദീസിലുണ്ടോ? സഹാബികൾ പറഞ്ഞു കടലമ്മ എന്നില്ല, ബഹർ കടൽ എന്നാ പറഞ്ഞത്. കടലമ്മ എന്ന് വിളിച്ചത് കടലിനെ പൂജിക്കുന്നവരാ വിളിച്ചത്. കടലമ്മ എന്ന് പറഞ്ഞത് കടലിനെ പൂജിക്കുന്നവരാ. അപ്പോൾ ഒരു ദൈവത്തെ, ദൈവസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ കടലിനെ വിളിക്കുന്ന വിശേഷണം കൊണ്ട് മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തുന്നു. എങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നറിയോ? പക്ഷേ ആ രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ ഞങ്ങൾ സക്കാഫികളല്ല. ആ രൂപത്തിൽ ഞങ്ങൾ വ്യാഖ്യാനിക്കുന്നില്ല. ഈ രൂപത്തിലെ വാക്ക് ഞങ്ങൾക്ക് എവിടുന്നും കിട്ടും? ആ രൂപത്തിലെ വാക്ക് ഞങ്ങൾക്ക് എവിടുന്നും കിട്ടും? എന്നാൽ ഇനി അക്ബർ സാഹിബ് പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മാഈൻ. അമ്മാ ബഅദ്, ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരു പ്രയാസമുള്ള വിഷയമല്ല ഇത്. പക്ഷേ ബൈബിളിൻ്റെ ദൈവീകതയുമായി ഇത് കൂട്ടിക്കുഴച്ചിട്ട് പലപ്പോഴും മിഷണറിമാർ രക്ഷപ്പെടാറുണ്ട് എന്നുള്ളത് കൊണ്ട് രണ്ടും രണ്ടാക്കണമെന്ന് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. നസീറിനൊരു ഫയറിങ്ങും ഇല്ല, തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാകാഞ്ഞിട്ടാണോ, അതല്ല മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ കളിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം, ഞാൻ പറഞ്ഞ ചില പോയിൻറ്റുകൾ മാത്രം ഞാൻ എടുത്ത് പറയാം. ഒന്ന്, ഞാനിവിടെ പറഞ്ഞത് ഏതെങ്കിലും പുസ്തകത്തിലുള്ള അബദ്ധങ്ങളല്ല. ക്രൈസ്തവ മിഷനറിമാരുപയോഗിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നിൽ വളരെ സമർത്ഥമായി നടത്തുന്ന ഡിസ്റ്റോർഷനാണ്. ഖുർആനിലെ വചനങ്ങളെ വെട്ടിമാറ്റിയിട്ട് ഖുർആൻ പറയാത്ത കാര്യം ഖുർആൻ്റെ പേരിൽ ആരോപിക്കുന്ന ഏർപ്പാടാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഞാൻ സത്യസന്ധതയെ ചോദ്യം ചെയ്തു. ഇവിടെ ഞാൻ
എടുത്തുദ്ധരിച്ചത്. 16-ാമത്തെ അധ്യായം പരിശുദ്ധ ഖുർആനിലെ 16-ാമത്തെ അധ്യായം സൂറത്തുൻ നഹ്ലിലെ 58-59 വചനങ്ങൾ ഉദ്ധരിച്ചിട്ട് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, പെണ്ണുങ്ങൾ ഖുർആൻ പറയുന്നു സ്ത്രീകൾ ജനിക്കുന്നത് ഒരപമാനമാണ് എന്നാണ്. ഖുർആൻ അത് വിമർശിക്കുകയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ ഡിസ്റ്റോർട്ട് ചെയ്ത് വളരെ കൃത്യം. ഖുർആൻ്റെ കോപ്പിൽ നിന്ന് ആർക്കും മനസ്സിലാവും. ഖുർആൻ അത് ശക്തമായി വിമർശിക്കുകയാണ്. മറ്റൊരു കാര്യം ഞാനിവിടെ പറഞ്ഞത് അതും മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു റിഫ്ലക്ഷനും അല്ല, മറിച്ച് ഇന്ന് വൈകുന്നേരം ഞാൻ സൂര്യാസ്തമയം കാണും എന്ന് ഞാൻ പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ ജീവിക്കാൻ അർഹതയില്ലാത്ത ഒരു വിഡ്ഢിയാണ് ഞാൻ നിങ്ങൾ പറയുമോ എന്നെനിക്കറിയില്ല. ഞാൻ സൂര്യാസ്തമയം കാണുക തന്നെ ചെയ്യും. ഇതേപോലെ ദുൽഖർനൈൻ അവിടെ പോവുകയും ആ ദുൽഖർനൈൻ ചെളിവെള്ളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടു എന്നാണ്. ഒരു റിഫ്ലക്ഷനുമില്ല, ഒന്നുമില്ല, എല്ലാവർക്കും കാണാവുന്നതാണ്. അതിൻ്റെ പ്രതിഫലനം കണ്ടു, പ്രതിബിംബം കണ്ടു എന്നെല്ലാം പല ഖുർആൻ പരിഭാഷകളിലുണ്ട് എന്ന് മാത്രമേയുള്ളൂ. സമുദ്രത്തിൽ ഉള്ള ആ അതിനെ ഈ ചളിവെള്ളത്തിൽ പ്രതിഫലിച്ചു കണ്ടു എന്ന് മാത്രമേയുള്ളൂ. പിന്നെ അതെല്ലാം സത്യത്തിൽ ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണെന്നറിയില്ല, വളരെ കൃത്യമായി ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഉള്ളൊരു പ്രശ്നം മന്ത്രവാദത്തിൻ്റെതാണ്. മന്ത്രവാദം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബിപ്പയ്യൻ. ആ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന മന്ത്രവാദികൾ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം നിലനിന്നത്. അതല്ലാതെ അദ്ദേഹം മന്ത്രവാദിയാണെന്നോ അദ്ദേഹം മന്ത്രവാദം നടത്തിക്കൊണ്ട് നടന്നിരുന്നോ ഒരു ഹദീസിലുമില്ല, എവിടെയുമില്ല. കണ്ടോ, അക്ബർ സാഹിബ് മറുപടി പറഞ്ഞു കൊടുക്കുക കൃത്യമായിട്ട്. എന്ത്, മുഹമ്മദ് നബി അവിടെ അന്ധവിശ്വാസങ്ങളും മന്ത്രവാദങ്ങളും ദുരാചാരങ്ങളും നിലനിന്നൊരു സമൂഹത്തിൽ ജീവിച്ച ആളാണ്. 40 വയസ്സ് വരെ അവിടെ വ്യഭിചാരമുണ്ടായിരുന്നു, തോന്നിയാസ് ഉണ്ടായിരുന്നു, മന്ത്രവാദം ഉണ്ടായിരുന്നു, അക്രമം ഉണ്ടായിരുന്നു. പക്ഷെ മുഹമ്മദ് നബി മന്ത്രവാദിയായിരുന്നു എന്ന് ഹദീസിലില്ല. മുഹമ്മദ് നബി 40 വയസ്സ് വരെ ആളുകൾക്കിടയിൽ സാധാരണ ആളുകൾ ജീവിക്കുന്ന പോലെ അറബി പയ്യനായി ആളുകൾക്കിടയിൽ ജീവിച്ചു. അതല്ലാതെ മുഹമ്മദ് നബി മന്ത്രവാദിയായിരുന്നു എന്ന് ഹദീസിലില്ല. മുഹമ്മദ് നബി അവിടെ നടന്ന ദുരാചാരങ്ങൾക്ക് കൂട്ടി നിന്നുവെന്ന് ഹദീസിലില്ല. 40, അതാ മുഹമ്മദ് നബിയുടെ യോഗ്യതയും ക്വാളിഫിക്കേഷനും. മുഹമ്മദ് നബി 40 വയസ്സ് വരെ മദ്യപിക്കാൻ പോയില്ല, തോന്നിയാസത്തിന് പോയില്ല, മന്ത്രവാദത്തിന് പോയില്ല. നുബുവത്ത് കിട്ടുന്നതിന് മുമ്പും മുഹമ്മദ് നബി സംശുദ്ധമായിരുന്നു, നുബുവത്ത് കിട്ടിയതിന് ശേഷവും സംശുദ്ധമായിരുന്നു. അല്ലാതെ മുഹമ്മദ് നബിക്ക് 40 വയസ്സ് വരെ മന്ത്രവാദമായിരുന്നു പണിയെന്ന് ഹദീസിലില്ല. മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞ ആരോപണത്തിന് മറുപടി പറഞ്ഞ ക്ലിപ്പ് എടുത്തിട്ട് മുഹമ്മദ് നബി ആക്ഷേപിക്കുമെന്ന് പറഞ്ഞ് ഇട്ടുക, എന്താ മാന്യ സഹോദരങ്ങൾ ചെയ്യുക? ഇതുകൊണ്ട് അവസാനിച്ചോ? അതുകൊണ്ടും അവസാനിക്കുന്നില്ല. അങ്ങനെ ആണെങ്കിൽ ഞങ്ങളിത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയതാ. എന്ത് ഇവർ മിണ്ടാത്തത്? കണ്ണീരൊലിപ്പിച്ച് കരയുണ്ടല്ലോ. സാക്ഷാൽ കാന്തപുരം അബൂബക്കർ ഹുസൈനയുടെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി, അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു കവിത പാടിയിട്ട് മുഹമ്മദ് നബി നീ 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 എന്നാ വിളിക്കണേ. ഓ മുഹമ്മദ്, നീ മറഞ്ഞിട്ടില്ല, നീ വേർപിരിഞ്ഞിട്ടില്ല. മുഹമ്മദ് നബി നീ എന്നാ വിളിക്കുന്നത്? എൻ്റെ മൂപ്പരടക്ക് പറയാണെന്ത്, അങ്ങനെ അർത്ഥം പറഞ്ഞ് നിങ്ങൾ കോപിക്കും, കോപിച്ചാലും വിടില്ല ഞാൻ പറയാ. അർത്ഥം പറഞ്ഞ് നിങ്ങൾ കോപിക്കും, എന്നാലും വേണ്ടില്ല ഞാൻ പറയും. ആ മുഹമ്മദ് നബി നീ നീ എന്ന് വിളിച്ചിട്ട് എത്രയോ വട്ടം ഒരു കവിത പാടുകയാണ് മൂപ്പരെ. എന്നിട്ടോ അത് കൃത്യമായി ഈ സമൂഹത്തോട് കൃത്യമായി ഞങ്ങൾ കാണിച്ചു കൊടുത്തു. സക്കാഫികൾക്ക് മുസ്ലിയാക്കന്മാർക്ക് ഒരു ദണ്ണമില്ല, അതിന് ഒരു വിഷമവും ഇല്ല. മുസ്ലിയാക്കന്മാർ മിണ്ടുന്നില്ല. എന്ത് ഈ കരച്ചിലും ഈ ഈ ഈ കപടത എന്ത് അവിടെ ഇല്ലാത്തത്? അതുകൊണ്ട് അക്ബർ സാഹിബ് ഈ പ്രയോഗം കാണിച്ചിട്ട് പേരോട് പറയുന്ന കുറേ കമൻ്റ് ഉണ്ട്. ആ കമൻറ്റ് ഞങ്ങൾക്കല്ല ചോദിച്ചത്, നേരെ മറിച്ച് അത് യോജിച്ചത് കാന്തപുരത്തിൻ്റെ മകനാണ്. അതുകൊണ്ട് കാന്തപുരത്തിൻ്റെ മകൻ മുഹമ്മദ് നബി നീ നീ എന്ന് വിളിക്കുന്നതും ആ പേരോട് മുസ്ലിയാർ പറഞ്ഞ കമൻറ്റ് ഒന്നിച്ച് നിങ്ങൾ കേട്ടോളൂ കൃത്യമായി. മേരെ ചശ്മെ ആലം സേ ചുപ് ജാനേ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. കേട്ടില്ലേ, പുത്തൻവാദികളായ ആളുകൾ മുഹമ്മദ് നബിയെ അപമാനിക്കുകയാണ്. ഇനി നിങ്ങൾ അപമാനിക്കുന്ന ശബ്ദം ഒന്ന് കേട്ടോളൂ. മലയാളത്തിന് അതിന് അർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. പുത്തൻവാദികൾ മുഹമ്മദ് നബിയെ അപമാനിക്കുകയാണെന്ന് മുജാഹിദിന്റെ നേതാവ് പറഞ്ഞത് ശരിയല്ലേ? മേരേ ചശ്മെ ആലം സേ ചുപ് ജാനേ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. മലയാളത്തിന് അതിന് അർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്.
നീ ജീവിച്ചിരിപ്പുണ്ട്. ആരെ സംബന്ധിച്ചാണ് മുസ്ലിമേ ഇത് പറഞ്ഞത്? ഈ വിശ്വാസത്തോടെ ജീവിച്ച് മരിച്ചാ മുസ്ലിമായി മരിക്കാമോ? ഈമാനോടെ മരിക്കാമോ? നെഞ്ഞത്ത് കൈവച്ചൊന്ന് ചിന്തിക്കൂ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. മലയാളത്തിന് അതിൽ അർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. മുഹമ്മദ് നീ നീന്ന വിളിക്കണേ അതിന് ന്യായം പറയണ്ട മൂലാരി എന്താ ഇഷ്കോർ മുഹബത്ത് ഇഷ്കാണത്രേ പ്രേമാണെന്ന്. പ്രേമം കൊണ്ടാണ് നീ നീന്ന് വിളിക്കണത്. ഓ, ഇങ്ങനെ പ്രേമിച്ച വല്ലാത്ത പ്രേമമായി പോവും. കാരണം ഒരു ദിവസം മൂലാരി ഇങ്ങനെ ഇരിക്കുക, ഹക്കിമൂലാരി ഹക്കിമോൻ ഹക്കിമോൻ വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ ബാപ്പ ഇങ്ങനെ വരിക, ബാപ്പ വരുമ്പോൾ എവിടെ ആയിരുന്നടാ, നീ എവിടെയായിരുന്നു, നീ ഇത്രയും നേരം എവിടെ മറഞ്ഞിരുന്നു, നീ എവിടെയായിരുന്നു ഇത്രയും നേരം വിളിച്ചിരുന്നത്. ബാപ്പ ഞെട്ടൂലേ, ഏത് ബാപ്പ ഞെട്ടൂലേ, എന്ത് മോനെ, എന്ത് പറ്റിയ മോനെ ഹക്കീം മോനെ. ഇഷ്കോർ മുഹബത്ത് പ്രേമാണ്, ബാപ്പയുടെ പ്രേമം കൂടിയതാണ്. അവിടെ ഇല്ലാത്തൊരു പ്രേമ റസൂലുള്ളാക്ക് വരുമ്പോൾ നീ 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 എന്ന് വിളിക്കുമ്പോൾ അത് മുസ്ലിയാക്കന്മാർ പറയട്ടെ എന്ന്. അക്ബർ സാഹിബ് ഈ രൂപത്തിൽ പറയുന്ന വിദണ്ഡവാ പ്രവാചകനായ മുഹമ്മദ് നബിക്കെതിരെ പറയുന്ന വിദണ്ഡവാദങ്ങൾക്ക് മറുപടി പറയുകയാണ് അല്ലേ? മാത്രമല്ല, മുഹമ്മദ് നബിയെ നരകത്തിലിടും എന്ന് പറയൂ. ആര്? ഈ പാതിരി, ഈ മിഷനറി പ്രവർത്തകൻ. മുഹമ്മദ് നബി നരകത്തിലിടുന്ന ഖുർആനുണ്ട്. അവിടെ വാദപ്രതിവാദത്തിന് പോയത് തൻ്റെ ഇടത്തോടെ ആണത്തത്തോടെ ഞങ്ങൾ പറയുന്നു ഈ പ്രദേശത്തുള്ള മുജാഹിദ് പ്രവർത്തകരാണ്, സലഫി പ്രവർത്തകരാണ്. മുഹമ്മദ് നബി ആക്ഷേപിക്കുന്ന ആക്ഷേപകന് മറുപടി പറഞ്ഞു കൊടുക്കാൻ, വിശുദ്ധ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കാൻ, ഈ സമൂഹത്തിലേക്ക് വിഷവിത്തുകൾ പാകുന്ന മിഷണറി പ്രവർത്തകന്മാർക്കെതിരെ ശബ്ദിക്കാൻ അവിടെ പോയത് മുജാഹിദ് പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ അവിടെ മുജാഹിദ് പ്രവർത്തകർ എണീറ്റ് ചോദിച്ചു, എവിടെ മുഹമ്മദ് നബിയെ നരകത്തിലിടുമെന്ന് ഖുർആനിൽ എവിടെ? കൊണ്ടുവരൂ തെളിവ്. തെളിവ് കൊണ്ടുവന്നോ? ആ വാദപ്രതിവാദത്തിലില്ലേ, കണ്ടോളൂ നിങ്ങൾ ആ രംഗം തന്നെ കണ്ടോളൂ. പ്രവാചകൻ നരകത്തിൽ വീഴും എന്ന് ഏത് ആയത്ത്? ആയത്തിനുണ്ട് സാറിന്റെ വിഷയാവതരണത്തിനും അതേപോലെ റിപ്പീറ്റൽ സെക്ഷനും പറഞ്ഞു. ഞങ്ങൾക്ക് ആവശ്യമില്ല, അത് ഏത് ആയത്തിലുണ്ട്? ഇപ്പൊ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് ആൻസർ ചെയ്താലും തയ്യാറാണ്. വേണോ? വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്, എനിക്ക് പ്രിപ്പറേഷൻ. അത് പിന്നീടൊരവസരത്തിലാകട്ടെ. അല്ല, അത് അങ്ങനെ ഒരു നിരീക്ഷണം പിന്നെ മറ്റു പല ചർച്ചകളിലേക്ക് നീണ്ടുപോകും. ഞാനതിലൊരു ചെറിയ ഇടപെടൽ നടത്തണം. ബഹുമാനായ തോടരാജ ശേഖർ സാർ ഇവിടെ ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തീർച്ചയായും ഇപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ തിരഞ്ഞാലൊന്നും കണ്ടെന്ന് വരില്ല. അവരത് കണ്ടുപിടിച്ച് ഇൻഷാല്ലാ ഒരാഴ്ചക്കുള്ളിൽ തോട്ടരാജ ശേഖരൻ സാറ് അറിയിക്കുക. അദ്ദേഹം അതിൽ ഒരു ഈ നമ്മുടെ ഡിബേറ്റിൽ ഇടയാളനായതുപോലെ അദ്ദേഹം ഇടയാളനാകട്ടെ. ഇൻഷാല്ലാ അദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിലുള്ള പ്രസ്താവന നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ പ്രസിദ്ധീകരണമായ സ്നേഹ സംവാദത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇല്ല, തിരയണ്ട, സത്യം ഇല്ല, ഖുർആനിലില്ല. ഞാൻ പറഞ്ഞല്ലോ, ജോബ് അല്ല. അങ്ങനെ അങ്ങ് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാതെ ഞാൻ പറഞ്ഞല്ലേ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആയിക്കോട്ടെ, ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ ഇതിനകത്തുണ്ട്. ആ സാധനങ്ങളെല്ലാം ഖുർആനിൽ നോക്കി എഴുതിയതാണ്. അതിനകത്ത് വചനം എടുത്തോളൂ, യാതൊരു പ്രശ്നവുമില്ല. നിച്ചിന്റെ പ്രവർത്തകൻ ആ രീതിയിലുള്ള ടെക്നിക്ക് ഒന്നും വേണ്ട. ഈ ഡിബേറ്റിന്റെ ടെക്നിക്കുകളൊക്കെ ഞങ്ങൾക്കും അറിയാം. ഞാനിന്ന് പ്രസന്റ് ചെയ്ത ഇതിൽ നിന്നാണ്. ഇതിൽ നിന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച ഞാൻ ഏതാ നിങ്ങൾ പറയുന്ന പോലും എനിക്ക് മനസ്സിലായില്ല. ഈ ബഹളം എല്ലാം കൂടെ വെക്കുന്നത് തന്നെ അപ്പൊ അതിന്റെ അർത്ഥം വേറെ ഒന്നും നിങ്ങൾക്ക് പരാതിയില്ലെന്നല്ലേ പറഞ്ഞേ? അല്ലല്ല, ധാരാളം ഉണ്ട്, ധാരാളം ഉണ്ട്. എങ്കിലും ഇതൊന്ന് 5 പ്രാവശ്യം പരാമർശിച്ചു സാറ്.
ഇത് അഞ്ച് പ്രാവശ്യം പരാമർശിച്ചതിന് പേരിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത്. അത് ഡിബേറ്റിന് വേറെ ടെക്നിക്കാ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞു ആയത്തുകൾ മാറ്റിയതാണ്, അതാണ് എൻ്റെ വിഷയം. ഇവിടുത്തെ വിഷയം അതാ. പരിശുദ്ധ ഖുർആനിൽ പറയാത്തൊരു കാര്യം ഖുർആന്റെ പേരിൽ ആരോപിക്കുക എന്നാണ് വിഷയം. ആ വിഷയമാണ് നമ്മൾ. അതിൽ രണ്ടെണ്ണമാണ് ഉള്ളത്, രണ്ടെണ്ണം സ്റ്റേജിൽ നിന്ന് വന്ന് രണ്ടും പിടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് 16:58 അതില്ലാന്ന് സമ്മതിച്ചു, രണ്ടാമത്താണ് ഇപ്പൊ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനീ പ്രിപ്പയർ ചെയ്തതിനകത്ത് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരാഴ്ചക്കുള്ള അക്ബർ സാഹിബിനോ കണ്ടോ ഖുർആൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി ആക്ഷേപിച്ച് ഖുർആൻ ഉണ്ട്. അവിടെ ചോദ്യം ചെയ്ത് മറുപടി ഇല്ല, തെളിയിക്കാൻ കഴിയില്ല, ഇപ്പൊ തപ്പിത്തരാ തപ്പിത്താന്ന് പറഞ്ഞു. തപ്പിയോ? മുങ്ങി തപ്പിയിട്ട് കിട്ടിയോ? ഇല്ല. ഈ രൂപത്തിൽ നടന്നൊരു വാദപ്രതിവാദേ, അതിനെ മുസ്ലിഹന്മാർ കോട്ടിപ്പടുന്ന ആലോചിക്കുക. എത്ര വൃത്തിയുണ്ടാവും മനസ്സിന്, എത്ര ആഴുണ്ടാവും മനസ്സിന്. നമ്മളിത് ചിന്തിക്കണ്ടേ? ഇനിയോ പിന്നെ ഇവരൊരു ഉപകാരം ചെയ്തെന്ന് സംവാദത്തിൽ. വാദപ്രതിവാദത്തിൽ ഏത് വാദപ്രതിവാദമായിരുന്നാലും ആ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇവരുടെ വക ഒരു സംഭാവന ഉണ്ട്. ആരുടെ? ഈ സക്കാഫികളുടെ വക. എന്താ സംഭാവന? കേട്ടോളൂ, ഇവരുടെ വക അവിടെ കിട്ടിയ സംഭാവന. താങ്കൾ വളരെ ആളുകളുമായിട്ട് ഡിബേറ്റ് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. താങ്കൾ ഡിബേറ്റ് നടത്തിയിട്ടുള്ള എല്ലാ സീഡികളും തന്നെ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും താങ്കൾ അറിഞ്ഞോ അറിയാതെയോ പറ്റിപ്പോകുന്ന ഒരു അബദ്ധം, അത് പറയാതിരിക്കാൻ തരമില്ല. കാരണം നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ പ്രവർത്തകർ ആരെങ്കിലും ചെറിയ ഞങ്ങൾക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞിട്ട് അവരെ വിളിച്ച് ഡിബേറ്റിന് വരുത്തി, വ്യക്തമായി ഖുറാൻ വായിച്ചിട്ടില്ലാത്തവരോ ഹദീസുകൾ എന്തെന്ന് അറിയാത്തവരോ അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ച് ഇതേപോലെ ലോജിക്കലായിട്ട് പഠിക്കാത്തവരോ മനസ്സിലാക്കാത്തവരെയോ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ഒരു സമൂഹത്തെ മുഴുവൻ അവഹേളിച്ച് കാസറ്റിറക്കി താങ്കൾ വലിയ സ്നേഹസംവാദം എന്ന് മാസികയും ഇറക്കി. ഓക്കെ, അല്ല അതിനെക്കുറിച്ച് പറയുകയാണ്. ഇറക്കിക്കൊണ്ട് താങ്കൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആ പുസ്തകത്തിൽ താങ്കൾ ഒരു പേജ് കൂടി കൂട്ടിവെക്കണം. കാരണം എത്രമാത്രം അനാചാരങ്ങൾ, എത്രമാത്രം ഈ നിങ്ങളുടെ സമുദായത്തിൽ തന്നെ എന്തെല്ലാം നടക്കുന്നു, അതിനെതിരെ ഒരു അര പേജ് മാറ്റി വെക്കുക, അതല്ലേ നല്ലത്? അല്ലാതെ അവർ വീടുമായിട്ട് ഡിബേറ്റ് നടത്തി മറ്റൊരു സമൂഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമാണ് എന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. ഓക്കെ, ഞാൻ ഇവിടെ നിർത്തുകയാണ്. സിജോ, എന്നെ സംബന്ധിച്ചിടത്തോളം, നിച്ചോപ്രത്തിനെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരാരായിരുന്നാലും കണക്കാ, ഹിന്ദുക്കൾ ആരായിരുന്നാലും കണക്കാ, നിങ്ങളുടെ സഭയായാലും അല്ലാത്ത സഭയാണെങ്കിലും. നിങ്ങൾ ചോദിച്ചു നോക്ക്, എൻ്റെ മുന്നിലിരിക്കുന്ന ഇദ്ദേഹവുമായി ഞാൻ ഡിബേറ്റ് നടത്തിയിട്ടില്ല. ഈപ്പനുമായി അതിൻ്റെ കാസറ്റ് ഇറക്കിയിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടാണ് ഇറക്കിയത് അല്ലേ? ഈപ്പം പറയട്ടില്ലാന്ന്. ഇത് വർഗീസ് മാളിയക്കലായിട്ട് നടത്തിയിട്ടില്ലേ? പരസ്യവേദിയിൽ വെച്ചിട്ടല്ല നടത്തിയത്? ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിൽ കേരളത്തിൽ നിന്ന് കാര്യമായി സംഭാവന ചെയ്യുന്ന ആളാണ് ഡോക്ടർ ജോൺസൺ ഫിലിപ്പ്. അപ്പോളജറ്റിക്സിന് വേണ്ടി നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഡോക്ടർ ജോൺസൺ ഫിലിപ്പായിട്ട് ഇതേപോലെ ഡിബേറ്റ് നടത്തിയില്ലേ? മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങളാണെങ്കിൽ തീർച്ചയായും സുഹൃത്തിന് അറിയാത്തതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ പറയുന്നതിൻ്റെ ഒരു നാലരട്ടി ശക്തിയിൽ അവിടെ പറഞ്ഞ് പലപ്പോഴും ശക്തമായ വിമർശനങ്ങളും ശക്തമായ പ്രതികരണങ്ങളും വരെ ഏറ്റുവാങ്ങുന്ന ആളുകളാണ് ഞങ്ങൾ. അതെൻ്റെ സുഹൃത്തിന് അറിയാത്തതുകൊണ്ടാണ്. കുറച്ചുള്ള ഫിന്നിക്ക് അറിയായിരിക്കും അല്ലേ? ഫിന്നിക്ക് കുറച്ചുകൂടി അറിയും വ്യക്തിപരമായിട്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് ഞങ്ങൾ പറയുന്ന ഇത് ആരായിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി പറയാമല്ലോ,
എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആൻ മാത്രമാണ് ദൈവികമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു ഗ്രന്ഥം. ഞങ്ങളറിയുന്നു ഇസ്ലാമാണ് മനുഷ്യരെ, ഇസ്ലാമാണ് മനുഷ്യർക്ക് സ്വർഗത്തിലെത്താനുള്ള ഒരേ ഒരു മാർഗം. നിങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ച് വിശ്വസിക്കുന്ന പോലെ തന്നെ തീർച്ചയായും ആ വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും നിത്യനരകത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരുടെയും വികാരം, എൻ്റെ ഏതെങ്കിലും ഒരു ഡിബേറ്റിൽ ആരുടെയെങ്കിലും ഒരു വികാരം ഞാൻ വ്രണപ്പെടുത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. യേശു ദൈവമല്ലാന്ന് ബൈബിളിനനുസരിച്ച് ഞങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അത് ഞങ്ങളുടെ വിശ്വാസമാണ്. യേശു ദൈവമല്ലാന്ന് ദൈവമാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ. കാരണം എന്താ, യേശു എന്നത് ഞങ്ങളുടെ മഹാപ്രവാചകനാ, നിങ്ങളുടെ സ്വന്തം ഒരാളല്ല, ഞങ്ങളുടെ മഹാപ്രവാചകൻ. അദ്ദേഹം ഒരിക്കലും പറയാത്ത പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരെ ആരോപിക്കുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ, ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും വേണ്ട സിജോ. തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, കെട്ടുകണക്കിന് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മറുപടികൾ നമുക്ക് കണ്ടെത്താം ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമെങ്കിൽ എനിക്കുറപ്പാണ് പരിശുദ്ധ ഖുർആനിലൊരു അബദ്ധമെങ്കിലും ഇല്ല എന്ന്, ഒരൊറ്റ അബദ്ധം പോലും ഇല്ല എന്ന്, ഒരൊറ്റ അബദ്ധം പോലും ഇല്ല എന്ന് സ്ഥാപിക്കാൻ എനിക്ക് കഴിയും പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമെങ്കിൽ. ഇവിടെ കൂടി എല്ലാ സഹോദരങ്ങളോടും ഒരിക്കൽ കൂടി ഖുർആൻ പഠിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. കണ്ടോ, അവിടെയും തടസ്സം കയറി വരിക. എന്ത്, നിങ്ങളുടെ കൂട്ടത്തിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരില്ലേ? അവിടെ പോയി നന്നാക്ക്, ഞങ്ങളൊക്കെ വരണ്ട. അവിടെ ഈ സാധനമുണ്ട്, അവിടെയും വരും. എവിടെ ദീം പറഞ്ഞെടുത്തൊക്കെ ഈ സാധനമുണ്ട്. അതിനെ തടസ്സപ്പെടുത്താനും അതിനെ ഇടങ്കോലിടാനും അതിനെ തകർക്കാനും ഒക്കെ റബ്ബ് സുബ്ഹാനഹു തആല ചെയ്തൊരു ലേണത്താണത്, അല്ലാഹ് ചെയ്തൊരു ലേണത്താണ്. എവിടെ ഈ സാധനം കയറി വരിക? മാത്രമല്ല, അതുകൊണ്ട് അവസാനിച്ചോ. നിങ്ങൾ നോക്ക്, 10 മണിക്കൂർ ആ സംവാദം കഴിഞ്ഞ് ഒരു അറബിപ്പയ്യ എന്ന ക്ലിപ്പും കാണിച്ച് പോകാമെന്ന് മുസ്ലിം വിചാരിച്ചെങ്കിൽ തെറ്റിദ്ധാരണയല്ലേ ഇത്? 10 മണിക്കൂർ നീണ്ട ആ സംവാദം കഴിഞ്ഞു. ആ സംവാദം ഒന്ന് അപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ ഭാഗവും ഇരുന്ന് വിശദീകരിക്കുമ്പോൾ നടുക്ക് ഒരു ഹൈന്ദവനായ തോട്ടം രാജശേഖരൻ സാർ ഇത് രണ്ടും കേട്ട് മീഡിയേറ്ററായിട്ടിരിക്കുകയാണ്. രണ്ട് ഭാഗവും കേട്ട്, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഒരഭിപ്രായം. അമുസ്ലിമായ, ഹിന്ദുവായ, പ്രാസംഗികനായ, ചിന്തകനായ, മതങ്ങളെ സംബന്ധിച്ച് പഠിച്ച, സാഹിത്യം പഠിച്ച തോട്ടം രാജശേഖരൻ സാർ ഈ രണ്ടുപേരുടെയും 10 മണിക്കൂർ നീണ്ട ഡിബേറ്റ് കേട്ട് അവസാനം അദ്ദേഹം എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞ അഭിപ്രായം അതുകൂടി നിങ്ങൾ കേട്ടോളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ 10 മണിക്കൂറായി ഇവിടെ വാക്കുകളുടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ മുങ്ങി നിൽക്കുകയായിരുന്നു നമ്മളെല്ലാവരും. സത്യത്തിൽ സമയം പോയതറിഞ്ഞില്ല. ഈ ഇത്രയും പ്രായമായ എനിക്ക്, ഞാൻ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരേ ഇരിപ്പ് ഇരുന്നിട്ടില്ല ഇത്രയും സമയം. പക്ഷേ സമയം പോയതറിഞ്ഞില്ല. അത്ര വിജ്ഞേയമായിരുന്നു അവതരണം. ഖുറാനും ബൈബിളും ഒരുമിച്ച് വായിക്കുന്ന ഒരു ആനന്ദം ഞാൻ അനുഭവിച്ചു. പലപ്പോഴും തിരക്കുകൾക്കിടയിൽ ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനോ കൂടുതൽ ഗവേഷണങ്ങൾ നടത്താനോ ഒന്നും അവസരം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നടന്ന അതിവിജ്ഞേയമായ ചർച്ചകൾ വളരെയധികം ഫലപ്രദമായിരുന്നു. നിങ്ങളെല്ലാവരുടെയും ചിന്തയും വികാരങ്ങളെയും അത് ഉദ്ദീപിപ്പിച്ചു എന്ന് കാണുന്നതിലും വളരെ സന്തോഷമുണ്ട്. ഒരു തരത്തിൽ എനിക്ക് അസൂയ തന്നെ തോന്നി. ഞാൻ കഴിഞ്ഞ 40-45 വർഷമായി പ്രസംഗവും മറ്റ് പരിപാടികളുമായി കേരളത്തിലൊക്കെ നടക്കുന്ന ആളാണെങ്കിലും ശ്രീമാൻ അക്ബർ ഇവിടെ പ്രദർശിപ്പിച്ച ആ ക്ഷമയും ഉത്സാഹവും ആ ഒരു സ്ഥിരപ്രജ്ഞയും തളരാത്തയുള്ള ഈ സംസാരവും എന്നെ വളരെ അത്ഭുതപ്പെടുത്തി സത്യത്തിൽ. കാരണം ഏതാണ്ട് ഒരു 6 മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചു. ഈ 6 മണിക്കൂറിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദമിടറിയില്ല. ആശയങ്ങൾക്ക് പതർച്ചയുണ്ടായില്ല. വികാരങ്ങൾക്ക് തീ പിടിച്ചതുമില്ല. വളരെയധികം, ഞാനിത് സാധാരണഗതിയിൽ ഞാൻ ഒരു മുഖസ്തുതി പറഞ്ഞ് ശീലമുള്ള ആളല്ല,
പക്ഷേ അക്ബറുടെ ആ വളരെ സമർപ്പിതമായ ആ ഒരു അവതരണം വളരെ വിജ്ഞേയവും വളരെ ആകർഷകവുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട വർഗീസ് സാറും പിന്നെ ജെയിംസ് സാറിന് ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ ആശയങ്ങളുള്ള തള്ളിച്ച വരുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോഴൊക്കെ പതർച്ച ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം പലപ്പോഴും സത്യം പറഞ്ഞാൽ അത് ഈ ഞാനത് കുറ്റപ്പെടുത്തി പറയുന്നതല്ല, നാം ഇവിടെ സത്യം കണ്ടെത്താനുള്ള ഒരു തീർത്ഥയാത്രയാണ് നമ്മൾ നടത്തിയത്. കണ്ടോ, ഒരു അമുസ്ലിം സഹോദരൻ ആ 10 മണിക്കൂർ നീണ്ട വാദപ്രതിവാദം കൃത്യമായി കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയതാണ് ഈ പറഞ്ഞത്. ഇന്നൊരു മുസ്ലിയാർ കണ്ടപ്പോഴോ? അതാ ഞാൻ പറഞ്ഞത്, ക്ഷീരമുള്ളോ രകിടിൻ ചുവട്ടിലും ചോര തന്നെ ഡാശിൻ്റെ കൗതുകം. അവിടെ അത് തന്നെ പിടിച്ചത് അല്ലേ? ഇവർ അമുസ്ലിമായ ഒരു ഹൈന്ദവനായ തോട്ടം രാജശേഖരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രാസംഗികനായ ആ മനുഷ്യനുണ്ടായ ആ നല്ല മനസ്സ് പോലും ഈ മുസ്ലിയാക്കന്മാർക്കുണ്ടായില്ല. ഈ തിരുവനന്തപുരത്ത് ചേർന്ന വാദപ്രതിവാദം അല്ലേ? ഹോട്ടൽ ഹൈലാൻഡിൽ വെച്ചുകൊണ്ട് ഈ തിരുവനന്തപുരം സാക്ഷിയായ വാദപ്രതിവാദം അല്ലേ അത്? എന്നിട്ട് മുസ്ലിയാക്കന്മാരിപ്പോൾ പ്രസംഗിച്ചടക്കണ കേൾക്കണോ? കേട്ടോളൂ മുസ്ലിംകളെ ഇസ്ലാമല്ല ഹൈന്ദവ സഹോദരന്മാരെ ഈ മൗലവിയെ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലകത്തോ. അവാർഡ് കൊടുക്കണം ആ മനസ്സിന്, നോബൽ സമ്മാനം. ഏയ്, അക്ബർ ഈ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം യഥാർത്ഥ ഇസ്ലാമല്ല. ഏയ്, പിന്നെ അതിന് മുസ്ലിങ്ങൾ അക്ബറിനെ ഏൽപ്പിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും മുടക്കണം മൂപ്പർക്ക്. പിന്നെ ആരെ ഏൽപ്പിച്ചത്? നമ്മുടെ സുലൈമാൻ സക്കാഫിയെ. സുലൈമാൻ സക്കാഫി മാളിയക്കൽ അലവി സക്കാഫി. ആളെ കൂട്ടിയിട്ട് മുജാഹിദിനെ മെക്കിട്ടുകരണ പോലെയുള്ള ഏർപ്പാടല്ല ഇത്. ഇനിച്ചിരി പഠിക്കണം, വിവരം വേണം, അടിസ്ഥാനപരമായ തത്വം മനസ്സിലാക്കണം. നിങ്ങൾ വാദപ്രതിവാദത്തിനൊക്കെ വീരന്മാരെ, വെല്ലുവിളി വീരന്മാരല്ലേ, മുട്ടിയ വാദപ്രതിവാദം. ആ എനിക്ക് ഒരൊറ്റ ഒരെണ്ണം, ഒരു വാദപ്രതിവാദം നമ്മളിത് കാണട്ടെ. ആ പാദ്രിമാർ ഇസ്ലാമിനെതിരല്ലേ പറയുന്നത്? മുഹമ്മദ് നബിക്കെതിരല്ലേ? കേട്ടില്ലേ, മുഹമ്മദ് നബി നരകത്തിലിടുന്ന ഖുർആനുണ്ട്. ഏതെങ്കിലും ഒരു മുയിലാർ മറുപടി പറയോ? പറഞ്ഞോ, വിളിക്കൂ വാദപ്രതിവാദത്തിന്, ഒന്ന് കാണട്ടെ. ലൂക്കോസോ? അതാരാ? മാർക്കോസ്. ആ മാർക്കോസ് പണ്ട് യാനബി അല്ലേ മാർക്കോസ്? നമുക്കറിയാം. ഒന്ന് ആലോചിച്ച്, ഒന്നിൽ തനിക്ക് കഴിയില്ലെങ്കിൽ എന്തിന് കുറ്റപ്പെടുത്തണം? എന്തിന് വഴിമുടക്കണം? വിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാം പ്രചരിക്കുന്ന ഏതവസ്ഥയുണ്ട് അവിടെ പോയി തുരുപ്പുണ്ടാക്കണം. അതാ ഞാൻ പറഞ്ഞത്, സിയോണിസ്റ്റുകളിൽ നിന്ന് അച്ചാരം പറ്റിയിട്ട് ഈ പ്രസ്ഥാനത്തെയും ഈ പ്രബോധന പ്രവർത്തനത്തെയും ഇല്ലായ്മ ചെയ്യാമെന്ന് ഏതൊരുത്തൻ വിചാരിച്ചാലും ഞങ്ങൾക്കുള്ള സഹായം നസ്റുല്ലാ, അള്ളാഹുവിന്റെ സഹായം മാത്രം. ഞങ്ങൾക്ക് ആൾബലമല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല. ഒരിക്കലും ഒരു വോട്ട് ബാങ്കായി മുജാഹിദ് പ്രസ്ഥാനം മാറിയിട്ടില്ല. ഓരോരുത്തന്റെ മുന്നിലും പോയി വിലപേശാൻ മുജാഹിദ് പ്രസ്ഥാനം നിന്നിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ ആദർശമുണ്ട്, ആ ആദർശത്തിന്റെ മുന്നേറ്റമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ളത്. അവിടെ പിന്നെ ഈ രൂപത്തിലുള്ള ആരോപണമായി വന്നിട്ട് അക്ബർ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം യഥാർത്ഥ ഇസ്ലാമല്ല. പിന്നെ ആര് പ്രചരിപ്പിക്കുന്ന ഇസ്ലാം? കാന്തപുരം മുസ്ലിയാരോ? നിങ്ങൾ നോക്ക്, കാന്തപുരം മുസ്ലിയാർ ഇസ്ലാം പ്രചരിപ്പിക്കുന്നത് കണ്ടോളൂ കൃത്യമായി തന്നെ. കക്കാട് കൈമുട്ടി പാടുന്നുണ്ട്, കാണിച്ചു കൊടുക്ക്, നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കക്കാടിന്റെ മുട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. എങ്കിൽ കാന്തപുരം ഉസ്താദിന്റെ കൈമുട്ടി പാട്ട് നമുക്കൊന്ന് കാണാലോ? എല്ലാം നമുക്ക് കാണാൻ കഴിയും. ചെറിയ മുട്ടും കുറച്ച് മുട്ടും എല്ലാ മുട്ടും മുട്ട് തന്നെയാണ്. അത് ദുബായിലാകുമ്പോഴേക്ക് ഹലാലാവൂല, കേരളത്തിൽ പറ്റൂലെങ്കിൽ പിന്നെ. അതും നോക്ക് നിങ്ങള്, തോട്ടത്തിന്റെ ചുവട്ടിലല്ലേ ഷെയ്ഖ് പ്രസംഗിക്കുന്നതും ദുആർക്കുന്നതും? ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ്, വലിയ ഷെയ്ഖന്മാരുടെ ഫോട്ടോ ചുമരിൽ കാണുന്നുണ്ട്. ആ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ലേ?
എന്നൊരു ചുമരുമല് ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് ഞങ്ങളോട് നിലവിളിക്ക. എനിക്ക് കളിപ്പാട്ടൊന്ന് ചോദിച്ചോടത്തെ. ആടിപ്പാട്ട്, കളിപ്പാട്ട്, ഇങ്ങനെ ഓരോ പേരും പറഞ്ഞുകൊണ്ട് എല്ലാം നമുക്ക് ഇവിടെ കേരളത്തിൽ ചിത്രം കിട്ടുമല്ലോ. വിദേശത്തു നിന്ന് വന്ന ആളുകളൊക്കെ ഇവരുടെ കൂടെ വിക്ര ഹൽക്കയിലും ബുർദ മജ്ലിസിലും പങ്കെടുത്തപ്പോഴും അവര് മുട്ട് ആട് ഒക്കെ ചെയ്ത് നോക്കി. എന്നാ കേരളക്കാരും കൂടുന്നില്ല എന്നതാണ്. കരഘോഷത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് കരഘോഷം? കൈമുട്ടിപ്പോയാൽ കേരളത്തിൽ അത് കൊടും പാപമാണ്. എന്നാൽ ലോകതലത്തിൽ ഇസ്ലാമിക മജ്ലിസുകളുണ്ട്. ബഗ്ദാദില്, സിറിയയില്, ജോർദാനില്, മിസറില്, പലസ്തീനില്, അവിടെയൊക്കെ ഉള്ള എത്ര മജ്ലിസുകളിൽ കൈമുട്ടിക്കൊണ്ട് വസ്തുന്നാ പറയാ കരഘോഷം നടത്തിക്കൊണ്ടുള്ള വിക്രന്റെ മജ്ലിസും മുഅ്മിനീങ്ങളുടെ മജ്ലിസും ഒക്കെ നടക്കാറുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യത്തിൽ അത് പരിചയമില്ലാതിരിക്കാം. സൂഫിയാക്കളുടെ കിതാബിലൊക്കെ അതിനെപ്പറ്റി ഹുക്കുമ് പറയുന്നുണ്ട്. അഹമ്മദ് കോയശാലിയാത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഫതാവയിൽ കരഘോഷത്തിന് അനുകൂലമായി അത് മത്ലൂബാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രന്റെ മജ്ലിസിൽ ആവേശം കൊള്ളിക്കാനും മറ്റുമായി നടത്തുന്ന കൈമുട്ട്, അതിന് വളരെയേറെ ഫത്വകൾ ഉദ്ധരിച്ചുകൊണ്ട്, ഇമാമിയങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അഹമ്മദ് കോയശാലിയാത്തി റളിയല്ലാഹു അൻഹു അനുകൂലമായി ഫത്വ പറഞ്ഞിട്ടുണ്ട്. ഷാദുലിയാക്കളുടെ മജ്ലിസിലൊക്കെ കാണാം. കാന്തപുരം തന്നെ അത് എപ്പോഴും നടത്തിയിട്ടുണ്ട്, പലപ്പോഴും നടത്തിയിട്ടുണ്ട്. പിന്നെ വെറുതെ എന്തെങ്കിലും ഫോട്ടോകൾ, ഷാദുലികളുടെ പെണ്ണുങ്ങളെ ഫോട്ടോ കാണിക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്, അത് വേറെ തെളിയിട്ടല്ലേ. സുഡാനിലെ സൈറ്റിൽ നിന്ന് ഓരോ ഫോട്ടോകൾ, ആ ഫോട്ടോകളുടെയൊക്കെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. ഇനി എന്തായാലും ഒരു ഷെയ്ഖിനെ അവമതിക്കാൻ, അവഗണിക്കാൻ, കരിവാരി തേക്കാൻ ഇത് പ്രദർശിപ്പിക്കുന്നു എന്നല്ലാതെ ഇതൊക്കെ നിഷ്പക്ഷമായി വിലയിരുത്തുന്നത് കറിഞ്ഞുകൂടെ. ഇതാണ് ഡാൻസ്, പാട്ട്. കാരണം വെച്ചാല് നമ്മുടെ മഅ്ദനി സാഹിബ് ഒരു തരീക്കത്തിൽ പോയി, ദസൂഖി തരീക്കത്ത്. ആ മഅ്ദനി സാഹിബ് ദസൂഖി തരീക്കത്തിൽ പോയി ചേർന്നപ്പോൾ കക്കാട് ഫൈസിയായിരുന്നു കേരളത്തിൽ അതിൻ്റെ ഏജന്റ്. അങ്ങനെ കക്കാട് ഫൈസിയുടെ തരീക്കത്തിൽ പോയി മഅ്ദനി പിന്നെ ബൈഅത്ത് ചെയ്യുകയും അവസാനം ആ ദസൂഖി തരീക്കത്തിനെ അനുകൂലിച്ചുകൊണ്ട് മഅ്ദനി സാഹിബ് ഒരു കാച്ചടിറക്കം ചെയ്തു. കാച്ചടിറക്കിയപ്പോൾ പേരുടെ മുസ്ലിയാര്, ആ നമ്മുടെ തരീക്കത്ത് പൊളിക്കൂ, ഈ തരീക്കത്ത് വളർന്ന കക്കാട് ഫൈസി ആരാ? മർക്കസ് സക്കാഫത്തി സുന്നയെ 14 കൊല്ലം ക്ലാസ് എടുത്ത പ്രൊഫസറാ. ആര്? കക്കാട് ഫൈസി. ഈ കാരന്തൂര് 14 കൊല്ലം ഉണ്ടായിരുന്ന ആളാണ് ഈ കക്കാട് ഫൈസി. ഇവരുടെ ഹജ്ജ് അമീറായിരുന്നു, SSFR ഹജ്ജ് അമീർ, SYS-കാരുടെ ഈ കക്കാട് ഫൈസി. അങ്ങനെ 14 കൊല്ലം തരീക്കത്തിൽ അംഗത്തെടുത്ത് 6 കൊല്ലം അവിടെ നിന്നു. അവസാനം എന്തൊക്കെയോ കുശിപ്പ് ഉണ്ടായപ്പോൾ മൂപ്പര് പുറത്താക്കി. അങ്ങനെ കക്കാട് വളരും മഅ്ദനിയുടെ മഅ്ദനിയും കൂടെ ചേർന്നാണെന്ന് കണ്ടപ്പോൾ ഇവർ CD ഇറക്കി, കക്കാടിൻ്റെ തരീക്കത്തും മഅ്ദനിയുടെ ബയ്യത്തും. അവിടെ പറഞ്ഞു എന്ത്, കക്കാട് തരീക്കത്തി ആട്ടുണ്ട് പാട്ടുണ്ട്. അപ്പൊ കക്കാട് വൈശി ആരാമോൻ? കക്കാട് വൈശി 14 കൊല്ലം നിന്ന ആളല്ലേ. കക്കാട് പറഞ്ഞു, നിങ്ങളും ആടുന്നല്ലോ, പാടുന്നുണ്ടല്ലോ, കൈകൊട്ടുണ്ടല്ലോ, എന്തേലും ഉണ്ടാ ക്ലിപ്പ്? അങ്ങനെ ഇട്ടതാ നിങ്ങൾ നോക്ക്. അപ്പൊ ഇസ്ലാം പ്രചരിപ്പിക്കുകയാണ്, ദീൻ പ്രചരിപ്പിക്കുകയാണ്, ഇസ്ലാമിന് വേണ്ടി ഇവർ ചെയ്യുന്ന സേവനമാണ് ഈ കാണുന്നത്, കണ്ടോ? എന്നിട്ട് ആട്ടം, ഇത്രയും കാലം പാട്ടാണ്, ഇപ്പൊ ഡാൻസ് എന്ന് ഒരു സക്കാഫി പറയുന്നത് മൈക്കിൾ ജാക്സൺ സ്റ്റൈലിലേക്ക് ഞങ്ങൾ മാറുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ജാക്സൺ സ്റ്റൈലാണ്. അവരെല്ലാം അവിടെ നിന്ന് ഇറങ്ങണമല്ലോ, പടിഞ്ഞാറെന്ന് വരണം, എല്ലാം പാശ്ചാത്യൻ ആ സാമ്രാജ്യത്തെ ഇവിടെ ഇറക്കുമതി ചെയ്യാണ്. ആട്ടവും പാട്ടും പഴയതുപോലെ ഇപ്പോഴല്ലല്ലോ, മുമ്പൊക്കെ ഒരു ചെറിയ മൗലതൊക്കെ, ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര ഡാൻസും ജകയും പുകയും അങ്ങനെ ആകെ ബഹളവും, അങ്ങനെ ഒരു ജാക്സനെ പോലും തോപ്പിക്കുന്ന രൂപത്തിലുള്ള ആട്ടവും പാട്ടും ഒക്കെയാണ്. ആ അവസാനം നമുക്കറിയാം മൈക്കിൾ ജാക്സൺ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയ, 3 വട്ടം കണ്ട മൂപ്പരെ തിരഞ്ഞെടുത്തില്ല ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയായിട്ട് ഇല്ലേ. ആ മൈക്കിൾ ജാക്സൺ ഇച്ചിരി കറുത്തോയി, കറുത്തോയപ്പോൾ മൂപ്പരെന്തെടുക്കണം, വെളുപ്പിക്കണം. അങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു ദിവസം ലക്ഷങ്ങൾ കോടികൾ മുടക്കണ ആൾക്കാരാണ്. മുസ്ലിയാക്കന്മാരും ഇപ്പോൾ നല്ല വാരി ഫറോലവിലൊക്കെ തേച്ച് ആ വന്നിരുന്നെങ്കിലും ആട് തന്നെ. ആട്ടത്തിനും പാട്ടിനും ആ ഈമാം വേണമല്ലോ, ഫറോലവിലി വെച്ചാൽ ഈമാം വരുള്ളൂ. മുജാഹിദ് മൗലവിമാരെ കണ്ടില്ല, ഒരെണ്ണത്തിൻ്റെ മുഖത്ത് വെക്കൊരു ഈമാൻ, ഒരു വെട്ടമില്ല. ഫറോലവിലി കഴിക്കാൻ പൈസ ഇല്ലേ കയ്യേ. അതിപ്പോ വെറാനൊരൊക്കെ തേച്ച് പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ മിനിങ്ങി ആ തുടുത്ത ആ വലന്താലിയും കുപ്പായി നമ്മളെ ഏൽപ്പിക്കാരെന്ന് അറിയിക്കണം, വലന്താലിയും കുപ്പായും ഇങ്ങനെ തിളപ്പിക്കണം. ആ അങ്ങനെ തിളക്കാൻ അതിന് സമയമില്ല. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ മാന്യ സഹോദരങ്ങൾ ഈ ജാക്സനെ പോലും തോപ്പിക്കുന്ന രൂപത്തിൽ ആട്ടവും പടത്തിന് പ്രാക്ടീസ് എടുക്കാൻ ഗൾഫിൽ നിന്ന് ആടിറങ്ങി. അതാ ഇപ്പൊ കാണിച്ചത് ആടേണ്ടത് എങ്ങനെ എന്നുള്ളത്, ആ പ്രാക്ടീസൊക്കെ കൊടുത്തു. ഈ കോഴിക്കോട് നടന്ന ഈ കണ്ടത് ഇവർ ഇസ്ലാം മതം പ്രചരിപ്പിക്കാണ്, ഇസ്ലാം മതം പ്രചരിപ്പിക്കുക മാത്രല്ല, എന്ത് കണ്ടാലും കച്ചവടം ചെയ്യണം. ആലപ്പുഴ ഈ അടുത്ത് ആലപ്പുഴ ഒരു പള്ളി ഉണ്ടായിരുന്നു, പഴയ പുരാതനമായ പള്ളി, പള്ളി വന്ന് വിലക്ക് വാങ്ങിയൊരു സക്കാഫി.
പള്ളി വന്ന് വിലക്ക് വാങ്ങി നോക്കുമ്പോൾ ഒരുപാട് കബറുണ്ട്, കൂട്ടത്തിനൊരിച്ചിരി ഇച്ചിരി ഉയർന്നിരിക്കുന്ന ഒരു കബറുണ്ട്, അത് മാർബിളൊക്കെ ഇട്ട് പുതുക്കി. അതിൻ്റെ അപ്പുറത്ത് കുറേ പാവപ്പെട്ട സാധാരണക്കാരായ നാട്ടിലെ മഹലനിവാസികളായ ആളുകളുടെ കബറുണ്ട്, അത് മുഴുവൻ ഇടിച്ചു നിരത്തി. എന്നിട്ടോ ഇടിച്ചു നിരത്തിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് എന്ത് പണിയാൻ പോവുക? കേരള ശബ്ദത്തിൽ നമ്മുടെ പത്രത്തിൽ വന്നു, കേരള ശബ്ദത്തിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്താ വന്നത്? അവിടെ കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് കോംപ്ലക്സേ, നാട്ടിലുള്ള മഹലനിവാസികളുടെ കബറ്, ആ കബറിൽ കിടക്കുന്ന മയ്യത്തിന്റെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ടാണ് സഖാഫികൾ എന്തെടുക്കാൻ പോയത്? ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ പോയത്. അവസാനം പെരുന്നാള് അങ്ങനെ ആകുമ്പോൾ ഉമ്മാന്റെ ബാപ്പാന്റെ കബറിനെടുക്കെ പോയിട്ട് മക്കളൊക്കെ ദുആ ചെയ്യല്ലോ, പെരുന്നാളിനൊക്കെ ഒന്ന് കബറിന്റെ സമീപത്തൊക്കെ പോകല്ലോ. അങ്ങനെ ബാപ്പക്കും ഉമ്മക്കും വേണ്ടി കബർ തിയാർത്തി ഞാൻ വേണ്ടി ചെന്നപ്പോ വരുമാനമുള്ള ഒരു കബറ് മാത്രം അവിടെ ഉണ്ട്, ബാക്കിയുള്ള കബറൊക്കെ ഇടിച്ച് നിരത്തി അമ്മന്റെ ഉമ്മാന്റെ കബറോടെ പോയി. അതൊക്കെ പോയി, ഹറ മയ്യത്താ, അതൊക്കെ പോയി. പെരുന്നാളിന്റെ പ്രശ്നായില്ലേ, മുജാഹിദ് ഉണ്ടാക്കിയ പ്രശ്ന. എവിടെയാണ് ഇവര് കബറ് പോലും മയ്യത്ത് പോലും വിലക്കെടുത്തിട്ട് കച്ചവടം ചെയ്യുക? ഇങ്ങനെ ദീനും ഇസ്ലാമും പ്രവാചകനും മുഹമ്മദും ഒക്കെ കച്ചവടം ചെയ്യുക? റബീഉൽ അവ്വലായ ഒരു സ്പെഷ്യൽ കച്ചവടം, നബിയുടെ പേരിലെ കച്ചവടം. കള്ളസ്വാമികള് ഇപ്പൊ ഓരോരുത്തർക്കും വിഷയമാണല്ലോ. മുജാഹിദിനെന്ന് പറഞ്ഞപ്പോ അയ്യേ, ചില ആൾക്കാർക്ക് നടന്നു പോകുമ്പോൾ ചിലപ്പോൾ അറിയാതെ ചാണകത്തിൽ കാലുവെട്ടാലൊരു ആക്കലുണ്ട്. അതുപോലെ മുജാഹിദികൾ ഇത് പറയുമ്പോ അയ്യേ ഇതൊക്കെയാണോ പറയുന്നത്, കാലോചിതല്ല. ഇപ്പോഴോ ഇപ്പോഴോ ഇപ്പൊ എല്ലാവർക്കും കാലോചിത, എല്ലായിടത്തും ആത്മീയത കച്ചവടം, ആത്മീയ കച്ചവടം അല്ലേ? ഇത് എത്ര നേരത്തെ ചർച്ച ചെയ്യേണ്ട സഹോദരങ്ങൾ, മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഈ കപടതയെ തിരിച്ചറിയാൻ എന്തുകൊണ്ട് ഇത്രയും കാലം കഴിഞ്ഞില്ല? എന്നാൽ ഇത് മുഴുവൻ വിറ്റ് കാശാക്കി അവസാനം റബീഉൽ അവ്വലായാൽ പഴയത് മൗലിദ് റാത്തിബ് ഒക്കെ ചെല്ലിയാൽ പല പത്തോ അമ്പതോ ഒക്കെ കിട്ടുള്ളൂ, കാലം മാറിയില്ലേ? അതുകൊണ്ട് ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് അങ്ങനെ വലിയ വലിയ മന്ത്രിമാരെയും വലിയ വലിയ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് വലിയ ഒരു പിന്നെ പന്തലും അതൊരു പ്രത്യേക രൂപത്തിലൊക്കെ ആക്കിയിട്ട് ഹുബ്ബുർ റസൂൽ നടത്തി കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്തോട് വന്നിട്ട്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ ഇ കെ സംസ്ഥക്കാരോട് നോക്കിയിട്ട്, അവരും വലിയ പ്രേമികൾ തന്നെ, അവർക്കും വലിയ വിരുശം തന്നെ. അവർ പറഞ്ഞു ഈ പ്രേമം അത്ര ശരിയായ പ്രേമമല്ല, അതുകൊണ്ട് നമ്മൾ പ്രേമം അപ്പുറത്തേക്ക് മാറ്റി. ഏയ് അപ്പുറത്തേക്ക് മാറ്റി, മറ്റേത് സമ്പത്താണ് ലക്ഷ്യം. ഞാനല്ല പറയുന്നത്, ഞാനല്ല പറയുന്നത് കേട്ടോളൂ. സമസ്ത കേരള ജുംഇയ്യത്തുൽ മുഅല്ലിമീൻ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മദ്ഹൂർ റസൂൽ നബിദിന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് ടൗൺ ഹാളിൽ നടക്കും. സംഘടനാ പ്രസിഡന്റ് ശൈഖുന കാളമ്പാടി, മുഹമ്മദ് മുസലിയാർ, പാണക്കാട് സയ്യിദ് മുനപ്പറലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ പൗരപ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സുന്നി തീവ്രതയുടെ മുഖംമൂടി അണിഞ്ഞ ചിലർ നടത്തുന്ന പരിപാടികൾ സുന്നത്തിനേക്കാൾ ഉപരി സമ്പത്തിനെ ലക്ഷ്യമാക്കുന്നതാണെന്നും മഹല്ലും മസ്ജിദും കൈയൊഴിഞ്ഞ ചിലർ പിടിച്ചു നിൽക്കാനുള്ള വേദിയായി നബിദിന സമ്മേളനത്തെ മാറ്റുന്നുണ്ടെന്നും സമസ്ത കേരള ജുംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സുന്നി തീവ്രതയുടെ മുഖംമൂടി അണിഞ്ഞ ചിലർ നടത്തുന്ന പരിപാടികൾ സുന്നത്തിനേക്കാൾ ഉപരി സമ്പത്തിനെ ലക്ഷ്യമാക്കുന്നതാണെന്നും മഹല്ലും മസ്ജിദും കൈയൊഴിഞ്ഞ ചിലർ പിടിച്ചു നിൽക്കാനുള്ള വേദിയായി നബിദിന സമ്മേളനത്തെ മാറ്റുന്നുണ്ടെന്നും സമസ്ത കേരള ജുംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സമസ്ത കേരള ജുംഇയ്യത്തുൽ മുഅല്ലിമീൻ പറഞ്ഞതാ, നമ്മൾ പറഞ്ഞല്ല. ഏയ് അവിടെ ഉബ്ബുർ റസൂൽ ഇപ്പുറത്ത്, അപ്പൊ മറ്റേത് മദ്ഹൂർ റസൂൽ അപ്പുറത്ത്. ആ അത് അത് പൈസ ഉണ്ടാക്കാനാണ് മറ്റേ ഹെപ്പിക്കാർ, മനസ്സിലായോ? അപ്പുറത്ത് കണ്ടോ, ഇപ്പോ റസൂൽ റബീഉൽ അവ്വലായി കഴിഞ്ഞാൽ തന്നെയും പ്രശ്ന, അവര് പൈസ ഉണ്ടാക്കാൻ, ഇവരോ ഇവര് വേറെ പൈസ ഉണ്ടാക്കാൻ, അവര് മറ്റേ പൈസ ഉണ്ടാക്കാൻ അല്ലേ. ഇങ്ങനെ പ്രേമം മൂത്തിട്ട് എന്തും കച്ചവടം ചെയ്യണം, വിറ്റ് കാശാക്കണം. മുടിയനായ പുത്രൻ എന്ന് പറയാറില്ലേ, വീടിന്റെ തറവാടിന്റെ കഴുക്കോലടക്കം ഊരി വിറ്റ് കാശാക്കുക, എന്തും കച്ചവടം ചെയ്യാൻ പറ്റണം, മുഴുവൻ കച്ചവടം ചെയ്യുക അല്ലേ. ഇനി അതുമാത്രമല്ല, റസൂറതയുള്ള പിരിച്ചം മൂത്തിട്ട് അവസാനം ഏയ് മുജാഹിദികൾക്കെതിരെ ആളുകൾ നടക്കി വിടണമെങ്കിൽ പോലും അവിടെയും റസൂറുദ്ദയെ കൊണ്ട് വെക്കുക. നേരത്തെ പറഞ്ഞ അറബി പയ്യൻ, ആ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെ റസൂറുദ്ദോന്റെ ഖബറിനെ കുറിച്ച് കള്ള ജാറം എന്ന് പറഞ്ഞു, ആര്? മുജാഹിദ് മൗലവി. എടുത്ത് ക്ലിപ്പുണ്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മറ്റേ പേരോട് മുസ്ലിയാർ പ്രസംഗിച്ച ക്ലിപ്പ്, പേരോട് മുസ്ലിയാർ കാണിച്ച നാദാപുരം പ്രസംഗത്തിൽ നിന്നുള്ള ക്ലിപ്പാണ് ഇവിടെ ഇട്ടത് അല്ലേ. അതുകൊണ്ട് നാദാപുരം പ്രസംഗമൊന്നും വേണ്ട, ഹുസൈൻ സലഫി പ്രസംഗിച്ച അതേ പ്രസംഗത്തിൽ നേർക്ക് നേരെയുള്ള ക്ലിപ്പ് ഇട്ട് തരാം, എന്തൊക്കെ കേട്ടോളൂ. വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ വെളുത്തൊക്കെ കത്തിച്ചു വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ. തന്നെ റസൂലുള്ളാഹിയുടെ കബറ് നമുക്ക് അങ്ങനെ കാണാൻ കഴിയൂല. കണ്ടോ, അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ, റസൂലുള്ളാഹിന്റെ കബറ് നമുക്ക് കാണാൻ കഴിയൂല. എന്താ ഇപ്പൊ മനസ്സിലായത്? എന്താ മനസ്സിലായത്? ഒരു കള്ളജാറത്തിന്റെ ഫോട്ടോയുമായി നടക്കുന്നു, അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ, റസൂലുള്ളാഹിന്റെ കബർ നമുക്ക് കാണാൻ പറ്റൂല. എന്താ വിമർശിച്ചത് അവിടെ? റസൂലുള്ളാഹിന്റെ കബറാണെന്ന് പറഞ്ഞൊരു ജാറത്തിന്റെ ഫോട്ടോയും കണ്ടിവർ നടക്കുന്നുണ്ട്.
അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ. റസൂലുള്ളാന്റെ ഖബർ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, ഹുസൈൻ സലീം പ്രസംഗിച്ചതാ അല്ലേ. ഈ ക്ലിപ്പ് ഇട്ടിട്ട് അവർ റസൂലുള്ളാന്റെ ഖബറിനെ കുറിച്ച് കള്ളജാറെന്ന് പറഞ്ഞു. ഇത് പേരോട് മുസ്ലിം പറഞ്ഞു, പേരോട് മുസ്ലിമൊക്കെ കൃത്യമായി ഹുസൈൻ സലഫി മറുപടിയും പറഞ്ഞു കൊടുത്തു. ഞാൻ വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് വളരെ വേഗത്തിൽ ഹുസൈൻ സലഫിയുടെ വിശദീകരണം കണ്ടോളൂ. അതിനുശേഷം നമുക്ക് സലഫി വെസ്റ്റൊക്കെ കാണാനുള്ളതാ. മുസ്ലിയാക്കന്മാർക്കൊക്കെ ചെറിയ പ്രയാസമുണ്ട് അത് കാണാത്തിൽ, ബന്നുണ്ട് പേടിക്കണ്ട. അപ്പൊ ഇത് കണ്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ഷറഫാക്കപ്പെട്ട ശരീരം അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ഖബർ, നിലത്തു നിന്ന് ഒരു ചാണാണ് ഉയർത്തപ്പെട്ടിട്ടുള്ളത്. ഒരു ചാണിലപ്പുറം അവിടുത്തെ ഖബർ ഉയർത്തപ്പെട്ടിട്ടില്ല. ആ ഖബർ കണ്ടിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്തല്ലേ നമ്മളോടത് പറഞ്ഞു തന്നത്? ഇതൊക്കെ ഞാൻ മുമ്പേ പ്രസംഗിച്ചതാണ്. പക്ഷേ ഞാൻ എല്ലാ പ്രസംഗത്തിലും പറയാറുണ്ട്, ഇവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ഒരു കള്ള ഖബറിന്റെ ഒരു കള്ള ഫോട്ടോയും കൊണ്ട് നടക്കുന്നുണ്ട്. അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ എന്ന് ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കാറുണ്ട്. ആ വാചകം എടുത്തിട്ടാ ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കള്ളജാറം എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരിക്കലും ഞാനത് പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആ റൂമിനെ സംബന്ധിച്ചോ, അവിടെ നിന്ന് കിടക്കുന്ന ഖബറിനെ സംബന്ധിച്ചോ, ആ ഒറിജിനൽ ഖബറിനെ സംബന്ധിച്ച് കള്ള ഖബർ എന്നോ കള്ളജാറം എന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ കളവ് പറയുന്നത്? നിങ്ങൾക്ക് നേര് പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല അല്ലേ? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല അല്ലേ? അതിനല്ലേ നിങ്ങളുടെ നാട്ടുകാരൻ എഴുതിയതുപോലെ എല്ലാ കള്ളത്തരങ്ങളെയും സത്യമെന്ന് തോന്നുന്ന നിലക്ക് നിങ്ങൾ അവതരിപ്പിച്ചത്? മൂപ്പരെന്നെ കേൾപ്പിച്ചത് എന്താണെന്നറിയോ? എന്റെ പാറക്കടവിലെ പ്രസംഗമാണ്. പാറക്കടവിൽ ഞാൻ എന്താ പ്രസംഗിച്ചത്? ഇന്ന് പാറക്കടവുകാരില്ലേ ഇവിടെ? ആ സി ഡി കേട്ടിട്ടുള്ള ആളുകൾ ഉണ്ടാവില്ലേ? ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന ഖബറിനെയാണോ പറഞ്ഞത്? അതോ ഇവരൊരു വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കിയിടുന്ന ഒരു ഫോട്ടോയും കൊണ്ട് നടക്കുന്നുണ്ട്, അത് കള്ളജാറമാണ് എന്നാണോ ഞാൻ പറഞ്ഞത്? അതോ നബിയുടെ ഖബറിനെ പറ്റിയാണോ പറഞ്ഞത് എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂ. ഞാൻ എന്താ പാറക്കടവ് വെച്ച് പറഞ്ഞത് എന്ന് അയാൾ തന്നെ കേൾപ്പിക്കുന്ന ഭാഗം തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു, ശ്രദ്ധിച്ചു കേട്ടോളൂ. നോക്കണം സുഹൃത്തുക്കളെ, പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ എന്താ പറഞ്ഞത്? ഇവരുണ്ട് ഒരു കള്ളജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ സംബന്ധിച്ചാണോ? ഇവരുണ്ടാക്കിയ ഖബറുകളെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവരുണ്ടാക്കിയ ഖബറുകളെ തന്നെ വ്യത്യസ്തങ്ങളായ നിലയ്ക്ക് ഇവർ ഖബറുകളെ ഇന്ന് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. കാണാ കാഴ്ചകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ അവരൊരു ഖബർ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും അവരിത് തൂക്കിയിടുന്നുമുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാ കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഇവരിറക്കിയിട്ടുണ്ട്. അതിൽ കാണുന്ന ജാറമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടോ, ശ്രദ്ധിച്ചു നോക്കിക്കോളണം. ഇവർക്ക് എത്ര ജാറത്തിന്റെ ഫോട്ടോ ഇവരെ കയ്യിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഈ ജാറം വ്യാജമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റൂമിൽ കടന്നിട്ട് എടുത്ത ഫോട്ടോയല്ല ഇത്. ഇവർ വരച്ചുണ്ടാക്കി കമ്പ്യൂട്ടറിൽ ടിപ്പണി നടത്തിയതാണ്, കൈക്രിയ നടത്തിക്കൊണ്ട് ഇവരുണ്ടാക്കിയ ഒരു ജാറമാണിത്. നോക്കണം, ഇങ്ങനൊരു ജാറല്ല, ഇതാണ് അവരുണ്ടാക്കിയത്. ഇനിയോ വേറൊരു ജാറം ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതേ ജാറം തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ കുറെ തട്ടിപ്പുകൾ അതിൽ നിങ്ങൾക്ക് കാണാൻ നോക്കൂ. ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങൾ ആദ്യം കാണിച്ചതുപോലെയാണോ ഇപ്പൊ കാണിച്ചത്? ആദ്യം കാണിച്ചതിന്മേൽ ആ പലകയിന്മേൽ ഒരു ചതുരത്തിലുള്ള ഒരു ബോർഡിന്മേൽ പേരുണ്ടായിരുന്നു. കണ്ടോ, പേരില്ലപ്പോ. ഇപ്പൊ പേരില്ല. നേരത്തെ നിങ്ങൾ നോക്കൂ, അതാ അതിൽ പേരുണ്ട്. ഇതെങ്ങനെ വന്നു? ഒരിടത്ത് പേരുണ്ട്, ഒരിടത്ത് പേരില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ജാറത്തിന്റെ ഒരു വശത്തുള്ള ചുമരിൽ തൂക്കിയിട്ടിട്ടുള്ള ആ കർട്ടൻ നിങ്ങൾ കണ്ടില്ലേ, കാർപ്പറ്റ് കണ്ടില്ലേ, അതിന്റെ ഡിസൈൻ നോക്കി വെച്ചോളൂ. ഈ ഡിസൈനാണോ മറ്റേ ജാറത്തിനുള്ളത്? മറ്റേ ജാറത്തിന്റെ അപ്പുറത്ത് കാണുന്ന ഡിസൈൻ അതാണോ ഇക്കാണുന്ന ഡിസൈനാണോ ഇവർ കാണാ കാഴ്ചകളിൽ കൊടുത്ത ഖബറിനുള്ളത്? അപ്പൊ ഇത് ഇവരുണ്ടാക്കി തീർത്തതാണ്. ഇവരുണ്ടാക്കിയ ഒരു ഖബറാണിത്. ഇത് ജൂതന്മാർ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ഖബറിന്റെ ചിത്രമാണ്, ജാറത്തിന്റെ ചിത്രമാണ് ഇത്. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഞങ്ങളുടെ മുത്ത് നേതാവിന്റെ ഖബറല്ല കേട്ടോ.
അതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ കള്ളത്തിന്റെ ഫോട്ടോ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് ഇനിയും തീർന്നോ? ഇവരെത്രയാണ് കള്ളത്തരങ്ങൾ കാണിക്കാറുള്ളത്? ഇനി അതാ ഇവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേറൊരു ജാറം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിക്കോളൂ. അതാ വെബ്സൈറ്റിൽ ഒരു ഹുറാഫികളുടെ കുബൂരികളുടെ, കേരളത്തിലെ കുബൂരികൾ നടത്തുന്ന വെബ്സൈറ്റിൽ അതാ ഇന്റർനെറ്റിൽ നിന്നെടുത്ത ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ കാണുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ എന്ന പേരിലുള്ള ഒരു ഖബർ. ശ്രദ്ധിച്ചു കണ്ടോളൂ നിങ്ങൾ. ഇതേതാ, ഇതാദ്യം കാണിച്ചതാണോ? ഇത് വേറെയാ. നോക്കൂ വ്യത്യാസം. ഒരു കുന്തം നാട്ടി വെച്ച് അതിന്മേൽ ഇങ്ങനെ ഒരു തലപ്പാവൊക്കെ ചുറ്റി വേറൊരു കോലത്തിൽ. ഇത് തന്നെ കമ്പ്യൂട്ടറിൽ കൈക്രിയ നടത്തിയിട്ട് പെയിന്റ് ഒന്ന് മാറ്റിയതാണ്. ഇതാരുടെ ഖബറാണ് നിങ്ങൾക്കറിയാമോ? സൈറ്റിൽ പോയി പരിശോധിച്ചാൽ കാണാം, ജമാലുദ്ദീൻ റൂമി എന്ന സൂഫിയുടെ ഖബറാണ്. ജമാലുദ്ദീൻ റൂമി എന്ന് പറയുന്ന സൂഫി, ആ സൂഫിയുടെ ഖബറാണ്. കണ്ടില്ലേ, കണ്ടില്ലേ അതിന്റെ ഒറിജിനൽ രൂപം? ഇതിൽ കമ്പ്യൂട്ടറിൽ ഒന്ന് കളർ ചേഞ്ച് കൊടുത്ത് കൈക്രിയ നടത്തിയിട്ട് വേറൊരു മോഡലിലാക്കിയിട്ട് അതാ അവർ വെബ്സൈറ്റിൽ പ്രചരിപ്പിക്കുന്നു. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ ഇതാണെന്ന് നിങ്ങൾക്ക് എത്ര നാവാണ് കൂട്ടരേ. ആദ്യം കാണിച്ചതാണോ ജാറം? ഇപ്പൊ കാണിച്ചതാണോ ജാറം? മുമ്പ് കാണിച്ചതാണോ ജാറം? ഏതാ നിങ്ങളുടെ ജാറം? നിങ്ങൾക്ക് തന്നെ ഒരു യോജിപ്പില്ലല്ലോ. നിങ്ങളുടെ കാണാ കാഴ്ചകളിലല്ലേ ആദ്യം കൊടുത്തത്? നിങ്ങളുടെ വെബ്സൈറ്റിലല്ലേ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങളുടെ വെബ്സൈറ്റിലല്ലേ നെറ്റിൽ നിന്നെടുത്ത ഫോട്ടോയാണ്? അതിലല്ലേ നിങ്ങൾ കമ്പ്യൂട്ടറിൽ കൈക്രിയ നടത്തിക്കൊണ്ട് നിങ്ങൾ ആ ഫോട്ടോയിലതാ പ്രത്യേകമായ രൂപത്തിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട്? കണ്ടില്ലേ, ഇതാ കാണാ കാഴ്ചകൾ എന്ന് പറയുന്ന പുസ്തകമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും കൃത്യമായി മറുപടി പറഞ്ഞു കൊടുത്ത് പിന്നെ മുസ്ലിയാർ പഴയ ക്ലിപ്പ്, ഈ സാധു അറിയും മറുപടി പറഞ്ഞു കൊടുത്ത് പേരോട് മുസ്ലിയാർ ക്ലിപ്പ് ഇട്ട മൂപ്പരത് എല്ലായിടത്തും ഇടും. എന്ത് കഷ്ടമായത്! കൃത്യമായി നാദാപുരത്ത് നിന്ന് ഇത് ഇനി ആർക്കിത് മനസ്സിലാകാൻ, ആർക്കാണിത് മനസ്സിലാകാനുള്ളത്? അപ്പം കൃത്യമായ വിഷയം പറഞ്ഞു കൊടുത്തു. എന്താ വെബ്സൈറ്റിൽ നിന്ന് മുങ്ങിയില്ലേ? വെബ്സൈറ്റിൽ റസൂലുള്ളാഹിന്റെ ഖബർ എന്ന് പറഞ്ഞ് കൊണ്ടാടുന്ന സൈറ്റിൽ നിന്ന് ഇപ്പോൾ പോയി. അബ്ദുള്ള ചെറുമ്പ എന്ന് പറയുന്ന നാട് നടത്തുന്ന സൈറ്റ് ഉണ്ടല്ലോ ഇസ്ലാം കേരള. പണ്ട് എൻ്റെ ഫ്രണ്ട് തുറന്നാൽ തന്നെ കാണുന്നത് താജുലമ്മ, നമ്മുടെ നേതാക്കന്മാർ കാന്തപുരം മുല്ലയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ, ഉള്ളാടത്തങ്ങൾ താഴ്ത്തു നോക്കിയിരിക്കുന്ന ഫോട്ടോ, അലവി ഇങ്ങനെ കറങ്ങണ ഫോട്ടോ, അതൊക്കെയാണ്. ഇപ്പം ഒന്നുമില്ല, എല്ലായിടത്തും പറ്റി, എല്ലാവരും പോയി, എല്ലാവരും മാറ്റി ഇല്ലേ? ഇപ്പോൾ ഈ രൂപത്തിൽ ഈ വെബ്സൈറ്റിൽ നിന്ന് വരെ പോയി. എന്നിട്ട് മുസ്ലിയാർ കള്ളജാറെന്ന് പറഞ്ഞില്ലേ? അവസാനം ഇവർക്ക് ആകെ ഉണ്ടായിരുന്നത് അൽ മുസ്ലിമും പത്രം എന്നൊരു പത്രമായിരുന്നു, സൗദിയിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ ഇവരിങ്ങനെ അത് കേരളത്തിലെ സക്കാഫികൾ ഇങ്ങനെ ഏതോ ജൂതൻ സൗദിയിൽ വന്നിട്ട് പത്രം നടത്തി, അവിടെ റസൂലുള്ളാഹിന്റെ ഖബർ എന്ന് പറഞ്ഞിട്ട് ഈ രൂപത്തിൽ എന്തോ ഖബറിന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ സൗദിയിലായതുകൊണ്ട് സൗദി ഗവൺമെന്റ് വിളിച്ചു. എവിടെയെന്ന് ചോദിച്ചു, എവിടുന്നാ നിനക്ക് ഇത് കിട്ടിയത്? പിടിച്ച് പുറത്താക്കി, പത്രം പൂട്ടിച്ചു. പക്ഷേ ആ പത്രത്തിന്റെ ഫോട്ടോ സക്കാഫികൾ കേരളത്തിൽ കൊണ്ടു നടന്നു. എന്നിട്ട് അൽ മുസ്ലിമോ സൗദിയിൽ നിന്ന് ഇറങ്ങുന്ന പത്രമാണ്, സൗദിയിലല്ലേ റസൂലുള്ളാഹിന്റെ ഖബറുള്ളത്? ഞങ്ങൾ ചോദിച്ചടാ പത്രം എവിടെ? അൽ മുസ്ലിം പത്രം പൂട്ടിയില്ലേ? എന്താ പൂട്ടാൻ കാരണം? അപ്പൊ മുസ്ലിയാക്കന്മാരും മിണ്ടൂല, മറുപടി പറയൂല. അവസാനം കൂടുങ്ങി കൗമിന് ബോധ്യപ്പെടുമല്ലോ മുസ്ലിയാർമാരുടെ എത്ര ഇളകിയാൽ എന്താ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇത് രണ്ടും കേൾക്കുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുമല്ലോ. അപ്പം മുസ്ലിയാക്കന്മാർ പുതിയൊരു നമ്പർ ഉണ്ടാക്കി. എന്ത് പുതിയ? നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ, ഒരു രേഖ നമുക്കങ്ങ് ഉണ്ടാക്കിയാലോ. അങ്ങനെ ഇയാൾ ഇവിടെ ഇട്ടില്ല എന്നാണ് അറിഞ്ഞത്. ഞാൻ ചോദിച്ചു ഇവിടെ ഇട്ടിരുന്നോ, ഇട്ടില്ലാന്ന് അറിഞ്ഞത്. കൊല്ല ഇവിടെ അടുത്ത പ്രദേശം അല്ലേ, അവിടെ ഇട്ടു. എന്ത് പേരോട് മുസ്ലിയാർ ക്ലിപ്പ് തന്നെ? പക്ഷേ പേരോട് മുസ്ലിയാർ വരൂല്ലോ, പേരോട് മുസ്ലിയാർ വരുന്നിടത്ത് ഇയാളെ കൊണ്ട് ഇങ്ങനെ മറച്ചു വെക്കും. അങ്ങനെ ആയിരുന്നു ഇട്ടത്. എന്നാൽ പേരോട് മുസ്ലിയാർ ഇട്ടത് കണ്ടോളൂ. ഇവർ തെളിവുണ്ടാക്കുകയാണ് ജാറത്തിന്, റസൂലുള്ളാഹിന്റെ ജാറെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന തെളിവാ. കണ്ടോളൂ എന്നീ സഹോദരന്മാരെ. എന്നാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ മേലെ പച്ചപ്പട്ട് അല്ലെങ്കിൽ പച്ച തുണി, വളരെ വില പിടിച്ച തുണി കൊണ്ട് ആ ജാറം മൂടുന്നുണ്ടെന്ന് ഞാൻ അറേബ്യയിൽ നിന്ന് പുറത്തിറങ്ങിയ പത്രം വായിച്ചു പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ് മൗലൈ പറഞ്ഞു, അപ്പത്രം ഞങ്ങൾ നിർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പല അക്രമങ്ങളും അവര് ചെയ്യാറുണ്ട്, അത് ശരിയായിരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പ്രാവശ്യം ഹജ്ജിന്റെ സമയത്ത് എനിക്ക് കാസർഗോഡ് നിന്ന് ഖലീൽ ഹാജി വിളിക്കുകയാണ്. ഉസ്താദ് കേട്ടോ, എന്താണ് ഹാജിയാരെ, ഏഷ്യാനെറ്റ് വാർത്ത കേട്ടോ, എന്താണ് കഅബത്തിന്റെ ഖില്ല നിർമ്മിക്കുന്ന വലിയ ഫാക്ടറി ഉണ്ട് മക്കത്ത്, മക്കയില്. ആ വലിയ ഖില്ല നിർമ്മിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഖബറയുടെ മേലെ ഇടുന്ന തുണിയും നിർമ്മിക്കുന്നത് എന്ന് ഏഷ്യാനെറ്റ് വാർത്ത ഉണ്ടായിരുന്നു. ഉസ്താദ് കേട്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഈ വാർത്ത ഒന്നും കേൾക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആ വാർത്ത ഒന്ന് എനിക്ക് സംഘടിപ്പിച്ചെങ്ങനെ തരുവോ?
നോക്കാന്ന് പറഞ്ഞു. അതാണ് ഇനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ഏഷ്യാനെറ്റ് വാർത്ത ഞാൻ ഉണ്ടാക്കിയതല്ല. അതിൽ ഏഷ്യാനെറ്റ് വാർത്തയായതുകൊണ്ട് ഒരു പെണ്ണ് വായിക്കും, നിങ്ങൾ അങ്ങോട്ട് നോക്കണ്ട, കേട്ടാ മതി. പിന്നെ ആണ് പറയുമ്പോ നോക്കിക്കോളൂ. എന്താണ് വാർത്തയിൽ എന്താ പറയുന്നത്, അത് ശരിക്ക് കേട്ടോ. ഏറ്റവും വലിയ ദേവാലയമായ മക്കയിലെ വിശുദ്ധ കാബാലത്തെ പുതപ്പിക്കുന്ന തുണിയാണ് കിസ്വ. സിൽക്കും സ്വർണവും വെള്ളിയും ഉപയോഗിച്ചുണ്ടാക്കുന്ന കിസ്വ നിർമ്മിക്കാൻ മക്കയിൽ ഒരു ഫാക്ടറി തന്നെയുണ്ട്. എല്ലാ വർഷവും ഹജ്ജിനോടനുബന്ധിച്ച് കിസ്വ മാറ്റിയിടും. യമനിലുള്ള തുബൈ എന്ന രാജാവാണ് ആദ്യമായി വിശുദ്ധ കാബയെ തുണി കൊണ്ട് പുതച്ചത് എന്നാണ് പ്രബല അഭിപ്രായം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് മുൻകാലങ്ങളിൽ കാബയെ പുതക്കാനുള്ള കിസ്വ എന്നറിയപ്പെടുന്ന തുണി കൊണ്ടുവന്നിരുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലശേഷം വളരെ കാലം ഈജിപ്തിൽ നിന്നുള്ള തുണിയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. 1926 മുതൽ അബ്ദുൽ അസീസ് രാജാവിന്റെ നിർദ്ദേശപ്രകാരം മക്കയിൽ തന്നെ കിസ്വ നിർമ്മിക്കാൻ ആരംഭിച്ചു. 1977 മക്കയിൽ ഈ കിസ്വ നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചത്. ഇവിടെ 200 ജോലിക്കാർ ഒരു വർഷമെടുത്താണ് ഒരു കിസ്വ നിർമ്മിക്കുന്നത്. ഏതാണ്ട് 2 കോടി സൗദി റിയാലാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. 450 കിലോഗ്രാം ശുദ്ധമായ സിൽക്കും 15 കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ചാണ് 650 സ്ക്വയർ മീറ്റർ വലുപ്പത്തിലുള്ള കിസ്വ നിർമ്മിക്കുന്നത്. 47 മീറ്റർ നീളത്തിലും 1 മീറ്റർ വീതിയിലുമായി വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അറബ് കാലിഗ്രാഫിയിൽ ഇതിൽ എഴുതിയിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലുപയോഗിച്ചാണ് കിസ്വയിലെ വിശുദ്ധ വചനങ്ങളും അലങ്കാരങ്ങളും തീർത്തിരിക്കുന്നത്. എല്ലാ വർഷവും ഹജ്ജ് വേളയിൽ കാബയെ പുതപ്പിക്കുന്ന കിസ്വ മാറ്റിയിടും. അറബ് മുസ്ലിം രാജ്യങ്ങളിലെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് കിസ്വ മാറ്റിയിടാറുള്ളത്. പഴയ കിസ്വ കഷ്ണങ്ങളാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയാണ് പതിവ്. മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായ കാബയെ പുതപ്പിക്കുന്ന കിസ്വയുടെ ചെറിയ ഭാഗത്തിന് പോലും വളരെ പുണ്യമുള്ളതായാണ് വിശ്വസിക്കപ്പെടുന്നത്. മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കബറിടം പുതക്കാനുള്ള പച്ച തുണിയും ഇവിടെ വെച്ചാണ് നിർമ്മിക്കുന്നത്. അപ്പൊ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കബർ പുതക്കാനുള്ള പച്ച തുണിയും ഇവിടെ വെച്ചാ നിർമ്മിക്കപ്പെടുന്നത്. അതിന്റെ ബോർഡ് അടക്കം ആ കമ്പനി അടക്കമാണ് ഞാനിപ്പോ കാണിച്ചത്. ഏഷ്യാനെറ്റ് വാർത്തയാണ്. എന്തിനാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്? അതാ നമുക്കും ചോദിക്കണം, എന്തിനാണ് ഇവരിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്നത്? അവിടെ നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞ് നിക്കല്ല, അതിന് ചോട്ടിന് വാചകം കൂടെ ഉണ്ട്. എന്തെന്നറിയോ? എന്താ ജലീൽ കണ്ടമംഗലം ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് അല്ലേ? ആരാ ജലീൽ കണ്ട? എന്തിനാ പേര് മാറിപ്പോയത്? എന്താ പറയാത്തത്? ജലീൽ കണ്ടമംഗലം എന്ന് പറഞ്ഞാൽ ആരാ? ഒന്നാന്തര എ പി സുന്നി. കണ്ടമംഗലം എന്ന് വെച്ചാൽ ഈ മലപ്പുറത്തുള്ള സ്ഥലമാണ്, മൂപ്പര് ജിദ്ദയിലാണ്, ഏഷ്യാനെറ്റ് റിപ്പോർട്ടറാണ്, ഒന്നാന്തര എ പി സുന്നിയാണ്. ഇല്ല എന്ന് പറഞ്ഞ ഞങ്ങൾ കൊണ്ടുവന്ന് തെളിയിക്കും. ഫോണ് ഇപ്പോഴുണ്ട്, ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട്. ജലീൽ കണ്ടമംഗലത്തിൻ്റെ ഫോൺ കോൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇട്ട് നടക്കണില്ല, കയ്യിലുണ്ട്, വേണ്ടി വന്നാൽ അത് ഇടും. അത് മാത്രമല്ല, നിങ്ങളുടെ പ്രഭാഷണങ്ങളിൽ പോലും ജലീൽ കണ്ടമംഗലത്തിൻ്റെ പേര് കടന്നു വന്നിട്ടുണ്ട്.